नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति सुपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांस श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्ण चैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च। हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमस्तुते। तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुदे देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। श्री कृष्ण अध्याയം 18 മോക്ഷ സന്യാസ യോഗം. സന്യാസത്തിന്റെ പരിപൂർണത എന്ന് ഇവിടെ കൊടുത്തിരിക്കുന്നു. സന്യാസം എന്താണ്, ത്യാഗം എന്താണ്, ഇതാണ് അർജുനൻ അറിയാനായിട്ടുള്ളത്. ഈ അധ്യായത്തിലും രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീതയുടെ ഒരു ചുരുക്കമായിട്ട് ഉപദേശിച്ചതുപോലെ ഈ അധ്യായത്തിലും ഭഗവാൻ കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം ഇതെല്ലാം ഒരുമിച്ച് പറയുന്നുണ്ട്. അതായത് ഭഗവത്ഗീതയുടെ ഒരു ചുരുക്കം ഈ അധ്യായത്തിലൂടെയും ഭഗവാൻ പറയുന്നു. പക്ഷേ എങ്കിലും ഭഗവാനിൽ ഭക്തിയുത സേവനം ചെയ്യുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. അതുകൂടാതെ ഭഗവാന് ആത്മസമർപ്പണം ചെയ്യുക എന്ന് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ ഉപദേശിക്കുന്നു. കാരണം ഭഗവാനിൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് നമ്മൾ ഭഗവാനിൽ സമ്പൂർണമായിട്ട് നമ്മളെ തന്നെ സമർപ്പിക്കുമ്പോൾ ഭഗവാൻ പൂർണ്ണമായിട്ടും നമ്മുടെ എല്ലാ ഉത്തരവാദിത്വവും നമ്മുടെ സംരക്ഷണവും ഭഗവാൻ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ പിന്നീട് നമുക്ക് ഭൗതികമായ ഒന്നിനെ കുറിച്ചും ചിന്തിക്കാതെ എല്ലാ ക്ലേശത്തിൽ നിന്നും മുക്തരാകുവാനും സാധിക്കുന്നു. കൂടാതെ അവസാനം ഭഗവാന്റെ പരമപദം പോകുവാനും സാധിക്കും. അപ്പോൾ ഈ അധ്യായത്തിലൂടെ ഭഗവാൻ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കടമ, മനുഷ്യനായിട്ട് ജന്മം ലഭിച്ചത് കൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മുടെ ധർമ്മം എന്താണ്, നമുക്ക് ആരോടെല്ലാം കടപ്പാടുണ്ട്, നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ എന്തെല്ലാം എങ്ങനെയെല്ലാം ചെയ്യേണ്ടതാണ്, എല്ലാം ഭഗവാൻ ഈ അധ്യായത്തിൽ ഉപദേശിക്കുന്നുണ്ട്. അതായത് ഒരാൾ ചെയ്യേണ്ടുന്ന കർമ്മം നമ്മൾ എങ്ങനെ ചെയ്യണം. കൂടാതെ നമ്മൾ മനുഷ്യനായിട്ട് ജനിച്ചത് കൊണ്ട് 4 വർണ്ണങ്ങളിലും 4 ആശ്രമങ്ങളിലും പെടുന്നു നമ്മുടെ ജീവിതം. അതായത് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ഈ 3 ഗുണങ്ങൾ ഭഗവാൻ പറയുന്നത് ശരീരം സ്വീകരിച്ചിട്ടുള്ള എല്ലാവർക്കും, അതായത് മനുഷ്യ ശരീരം മാത്രമല്ല, ഏത് ഭൗതിക പ്രപഞ്ചത്തിൽ ഏത് ശരീരം നമുക്ക് ലഭിച്ചാലും ആ ശരീരത്തിലുള്ളവർ ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്തിൽ, അല്ലെങ്കിൽ 3 ഗുണങ്ങളുടെ വ്യാമോഹത്തിൽ, അല്ലെങ്കിൽ ഈ 3 ഗുണങ്ങളുടെ നിർബന്ധത്തിൽ, നിയന്ത്രണത്തിൽ മാത്രമേ അവർക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ അധ്യായത്തിൽ വീണ്ടും അത് അദ്ദേഹം ആ 3 ഗുണങ്ങളാൽ നമ്മൾ എങ്ങനെ കർത്തവ്യങ്ങൾ ചെയ്യുന്നു, കർമ്മങ്ങൾ ചെയ്യുന്നു, ജ്ഞാനം സമ്പാദിക്കുന്നു, എല്ലാം ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. കാരണം ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാ ദിക്കിലും, ബ്രഹ്മാവിന്റെ ലോകം മുതൽ താഴോട്ട് എല്ലാ ദിക്കിലും ഭഗവാൻ പറയുന്നത് ഈ 3 ഗുണങ്ങളാണ് ഒരാളെ കൊണ്ട് പ്രവർത്തികൾ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാനായിട്ട് നമുക്ക് സാധ്യമല്ല. അപ്പോൾ ആ 3 ഗുണങ്ങളിൽ നമ്മൾ പ്രവർത്തിക്കണം എന്ന് വരുമ്പോൾ ഭഗവാൻ പറഞ്ഞു തരുന്നത്, നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ള ആ ഗുണത്തിന്റെയും സ്വഭാവത്തിന്റെയും അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ നമ്മുടെ കർത്തവ്യങ്ങൾ ചെയ്ത് ഭഗവാന്റെ സേവകളും ചെയ്ത് നമ്മൾ പരിപൂർണരാകുക. കാരണം ഈ 3 ഗുണങ്ങളെ ഇല്ലാതാക്കുവാനായിട്ട് നമുക്ക് സാധ്യമല്ല. ഇല്ലാതാക്കണമെങ്കിൽ ഭഗവാന്റെ സേവകൾ ചെയ്യണം, ശുദ്ധഭക്തനാകണം,
നമ്മൾ പരിശുദ്ധരാകണം. ഇത്രയെല്ലാം ചടങ്ങുകളുണ്ട്. പക്ഷേ അതിലേക്ക് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പരിശുദ്ധരായാൽ മാത്രമേ 3 ഗുണങ്ങളെ മറികടന്ന് ആ ഒരു ഭക്തനായി നമ്മൾ പിന്നീട് ആത്മജ്ഞാനത്തിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ജീവാത്മാവിനെ പരിശുദ്ധനാകുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്രയും കാലം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതാണ് ഭഗവാൻ പറയുന്നത്. ഈ 3 ഗുണങ്ങളാൽ നമുക്ക് നമ്മുടെ സ്വഭാവം ഏത് വിധത്തിലാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ഭഗവാൻ ഇപ്പോൾ ഉപദേശിച്ചു തന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. നമ്മൾ സത്വഗുണത്തിലാണോ, രജോ ഗുണത്തിലാണോ, തമോ ഗുണത്തിലാണോ നിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. സത്വഗുണത്തിലാണ് നിൽക്കുന്നത് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കണം, നമുക്ക് ബ്രാഹ്മണനെ പോലെ ആത്മജ്ഞാനം സമ്പാദിക്കാനും ഭഗവാന്റെ സേവകൾ ചെയ്ത് പുണ്യകർമ്മങ്ങൾ ചെയ്യാനുമുള്ള ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ ആ സ്വഭാവത്തിനനുസരിച്ചുള്ള പ്രവർത്തികൾ നമ്മൾ ചെയ്യുക. അതാണ് ഭഗവാൻ പറയുന്നത്. 4 വർണ്ണങ്ങളിൽ പെട്ടവരെ കുറിച്ചുള്ള അവരുടെ പ്രവർത്തികൾ എന്തൊക്കെയാണ് എന്ന് ഭഗവാൻ ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. ഭഗവാൻ പറയുന്നത് അവനവന്റെ ആ ഗുണത്തിനനുസരിച്ചുള്ള ഗുണം ലഭിക്കുന്നതോടുകൂടി നമ്മുടെ സ്വഭാവവും രൂപീകരിക്കപ്പെടുന്നു. അപ്പോൾ ആ സ്വഭാവത്തിനനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ പരിശുദ്ധരാകുക. അതാണ് ഭഗവാൻ പറയുന്നത്. പരിശുദ്ധരായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ പ്രാപിക്കുന്നത് എങ്ങനെ? നമ്മുടെ കർത്തവ്യം അനുഷ്ഠിക്കുന്നതിനോടൊപ്പം നമ്മൾ ഭഗവാന്റെ സേവകളും ചെയ്യുക. അതാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പ്രധാനമായിട്ട് നമുക്ക് ഉപദേശിച്ചു തന്നിരിക്കുന്നത്. കാരണം നമ്മൾ ആരും പരിശുദ്ധരായിട്ടില്ല. നമ്മൾ ആരും ഭഗവാന്റെ ശുദ്ധഭക്തരുടെ നിലയിലേക്ക് ഉയർന്നിട്ടില്ല. നമുക്ക് ആർക്കും ആത്മജ്ഞാനം ലഭിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അങ്ങനെ എത്തിയാൽ മാത്രമേ, ആത്മജ്ഞാനത്തിലേക്ക് ഉയർന്നാൽ മാത്രമേ നമുക്ക് ഇവിടെ നിന്നുള്ള മോചനം സാധ്യമാകുന്നുള്ളൂ. ജീവാത്മാവ് അതിന്റെ അവബോധത്തെ പരിശുദ്ധമാക്കിയാൽ മാത്രമേ നമുക്ക് ഈ 3 ഗുണങ്ങളെ മറികടന്ന് ആധ്യാത്മികതയിലേക്ക് ഉയരുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതെങ്ങനെ സാധിക്കണം? അതാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തരുന്നത്. ഈ ചാതുർവർണ്ണ്യത്തിലൂടെ നമ്മൾക്ക് ഓരോരുത്തർക്കും ഈ ഗുണങ്ങൾ ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. സത്വരജസ് തമോ ഗുണങ്ങളിൽ നമ്മിൽ ഏത് ഗുണമാണ് നിൽക്കുന്നത് എന്ന് അറിയുവാൻ സാധിക്കുന്നു. രാജസിക താമസിക ഗുണത്തിലുള്ളവരാണെങ്കിൽ സത്വഗുണത്തിലേക്ക് ഉയരുവാനായിട്ട് പരിശ്രമിക്കണം. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് സത്വഗുണത്തിൽ ഒരാൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, എന്തെല്ലാം ചെയ്യുന്നു എന്നെല്ലാം. ഭഗവാന്റെ സേവകൾ ചെയ്ത് സത്വഗുണത്തിലേക്ക് ഉയരുവാനായിട്ട് ശ്രമിക്കുക. സത്വഗുണത്തിൽ എത്തിപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് പുണ്യകർമ്മങ്ങൾ മാത്രം ചെയ്തിട്ട് ഭഗവാന്റെ സേവകൾ ചെയ്ത് അവനവന്റെ ആ സ്വഭാവത്തിനനുസരിച്ചുള്ള പ്രവർത്തികൾ കർത്തവ്യമായിട്ട് മാത്രം ഫലേച്ഛയില്ലാതെ ചെയ്തുകൊണ്ട്, ഒപ്പം ഭഗവാന്റെ കൃഷ്ണാവബോധത്തിലുള്ള സേവകളും ശ്രവണം, കീർത്തനം, സ്മരണം മുതലായിട്ടുള്ള ആ നവവിധ ഭക്തിയുത സേവനങ്ങളും ചെയ്തിട്ട് നമ്മൾ പരിശുദ്ധരാകാനായിട്ട് ശ്രമിക്കണം. ഈ അധ്യായത്തിലൂടെ ഭഗവാൻ അതാണ് പ്രധാനമായിട്ട് പറയുന്നത്. അതുകൂടാതെ അങ്ങനെ ആത്മജ്ഞാനത്തിലേക്ക് ഉയർന്ന ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്തിയ ഒരു ഭക്തന്റെ ഒരാൾക്ക് ഭക്തനാകുവാൻ സാധിക്കുന്നു. ഭക്തനായി കഴിഞ്ഞാൽ പിന്നീട് പൂർണ്ണമായിട്ടും ഭഗവാന്റെ സംരക്ഷണത്തിൽ വരുന്നു എന്നാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വം ഇച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥക് കേശിനിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്ത് എന്നറിയുവാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവിടെ അർജുനൻ ഭഗവാനെ വിളിക്കുന്നത് ഋഷികേശ. ഋഷികേശ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഋഷികൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ, ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളെ ഋഷികങ്ങൾ എന്ന് വിളിക്കുന്നു. ആ ഇന്ദ്രിയങ്ങളുടെ നാഥൻ, അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഭഗവാനെ ഋഷിക ഈശൻ, ഋഷികേശൻ എന്ന് വിളിക്കുന്നത്. കൂടാതെ കേശി നിഷൂദന എന്ന് വിളിക്കുന്നു. കേശിയെ ഹനിച്ചവനും ഇവിടെ കൊടുത്തിരിക്കുന്നത് കണ്ടാൽ മനസ്സിലാക്കാം. കേശി എന്നുള്ളത് കംസന്റെ ഒരു അനുചരനായിരുന്നു, ഒരു രാക്ഷസനായിരുന്നു. കേശി മഹാബാഹുവായിരുന്നു എന്ന് പറഞ്ഞാൽ ആകാശമുട്ടെ വലിപ്പമുള്ള ഒരു ഭീകരനായിട്ടുള്ള ഒരു രാക്ഷസനായിരുന്നു കേശി. ആ കേശിയെ കംസൻ ഭഗവാൻ വൃന്ദാവനത്തിലുള്ളപ്പോൾ ഭഗവാനെ നിഗ്രഹിക്കാൻ, ഭഗവാനെ വധിക്കുവാനായിട്ട് ആ കേശിയെ പറഞ്ഞു വിടുന്നു. പക്ഷെ ഭഗവാൻ വളരെ എളുപ്പത്തിൽ തന്നെ ആ കേശിയെ തന്റെ കുളമ്പുകളിൽ പിടിച്ച് ചുഴറ്റി വലിച്ചെറിഞ്ഞ് ആ കേശിയെ കൊല്ലുകയുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള ആ ഭീകരനായിട്ടുള്ള ആ കേശിയെ വധിച്ചവൻ എന്നുള്ള ഒരു പേരും ഭഗവാന് ലഭിച്ചു, കേശി നിഷൂദനൻ.
അങ്ങനെയുള്ള ഒരു പേരും ഭഗവാന് ലഭിച്ചു. അപ്പോൾ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത് ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്ത് എന്നറിയുവാൻ ആഗ്രഹമുണ്ട് എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഭഗവാൻ ഈ അധ്യായത്തിന്റെ വിവരണം തുടങ്ങുകയാണ്, ഉപദേശങ്ങൾ തുടങ്ങുകയാണ്. ത്യാഗം എന്നാൽ എന്ത്, സന്യാസം എന്നാൽ എന്ത് എന്ന് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു. ശ്രീ ഭഗവാൻ ഉവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഃ സർവകർമ്മ ഫലത്യാഗം രാഹുസ്ത്യാഗം വിചക്ഷണാഃ. ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ രണ്ട് വിധത്തിലാണ് ഭഗവാൻ പറയുന്നത്. അതായത് കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം, കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കുക. ഫലേച്ഛയോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങളെ തന്നെ ഉപേക്ഷിക്കുന്നയാളാണ് സന്യാസി. അതായത് ഭൗതികമായിട്ടുള്ള പ്രവർത്തനങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല. ഭൗതിക ബന്ധങ്ങളെയെല്ലാം ഉപേക്ഷിച്ചിട്ട് അതായത് നമുക്കറിയാം സന്യാസി എന്നയാൾ കുടുംബജീവിതം എല്ലാം ഉപേക്ഷിച്ചിട്ട് പോകുന്നു. പിന്നീട് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ മാത്രമേ ഒരു സന്യാസി ചെയ്യുന്നുള്ളൂ. അപ്പോൾ കുടുംബ ബന്ധങ്ങളെ ഉപേക്ഷിക്കുന്നതോടുകൂടി കാമ്യകർമ്മത്തിലുള്ള ആഗ്രഹവും ഉപേക്ഷിക്കുകയാണ് സന്യാസി ചെയ്യുന്നത്. കാമ്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ അവനവന്റെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അതിന്റെ ഫലം ആഗ്രഹിക്കുക. കാരണം ആ ഫലത്തോടു കൂടി വേണം തന്റെ കുടുംബത്തെ നിറവേറ്റുവാനായിട്ട് ഒരാൾക്ക് ഭൗതിക പ്രപഞ്ചത്തിൽ. നമ്മൾ ജോലി ചെയ്ത് അതിന്റെ ശമ്പളത്തിലാണ് നമ്മൾ നമ്മുടെ വീടും കുടുംബവും എല്ലാം പുലർത്തുന്നത്. പക്ഷെ സന്യാസി കുടുംബജീവിതം തന്നെ ഉപേക്ഷിക്കുന്നു. അപ്പോൾ കുടുംബജീവിതം ഉണ്ടെങ്കിലല്ലേ ഈ കർമ്മം ചെയ്ത് അതിന്റെ ഫലം സ്വീകരിച്ച് ഈ കുടുംബത്തെ പോറ്റേണ്ടതുള്ളൂ. സന്യാസിക്ക് ഒന്നും വേണ്ട, കാരണം ഇതെല്ലാം തന്നെ ബന്ധനത്തിലാക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സന്യാസി കാമ്യകർമ്മങ്ങളെ തന്നെ മുഴുവനായിട്ടും ഉപേക്ഷിക്കുന്നു. പക്ഷെ ത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ പറയുന്നത് ത്യാഗം എന്നുള്ളത് സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നു. അപ്പോൾ ഭഗവാൻ ഉപദേശിക്കുന്നത് നമ്മളോട് അതാണ്, ത്യാഗിയാകുവാൻ. അതായത് നിങ്ങൾ വീടും കുടുംബവും ഒന്നും ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഏത് അവസ്ഥയിലാണോ ആ അവസ്ഥയിൽ തന്നെ വസിക്കുക. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലത്തെ നിങ്ങൾ ആഗ്രഹിക്കരുത്. കാരണം കർമ്മം ചെയ്യാതിരിക്കാനായിട്ട് ആർക്കും സാധ്യമല്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പക്ഷേ കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിക്കാം. കാരണം കർമ്മത്തിന്റെ ഫലമാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത്. ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ആ കർമ്മത്തിന്റെ ഫലത്താൽ നമ്മളുടെ ജീവിതം നയിക്കുമ്പോഴാണ് നമ്മൾ വീണ്ടും വീണ്ടും നമുക്ക് ആ കർമ്മത്തിന്റെ ഫലത്തെ അനുഭവിക്കാനായിട്ട് പുനർജന്മത്തിലേക്ക് വരേണ്ടി വരുന്നത്. അപ്പോൾ ഭഗവാൻ പറയുന്നു, ബുദ്ധിമാന്മാർ എന്ത് ചെയ്യുന്നു? കർമ്മം ചെയ്യുന്നുണ്ട്, അവനവന് ലഭിച്ചിട്ടുള്ള കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നു. പക്ഷേ കർമ്മത്തിന്റെ ഫലത്തിൽ ആഗ്രഹം ഉണ്ടാകുന്നില്ല, ആസക്തി ഉണ്ടാകുന്നില്ല. കാരണം കർമ്മത്തിന്റെ ഫലം ഒന്നുകിൽ ഭഗവാൻ അർപ്പിക്കുന്നു, തങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കി ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഭഗവാന്റെ സേവനത്തിനായി കൊണ്ട് ഉപയോഗിച്ചിട്ട് ആ ഭഗവാന്റെ പ്രസാദമായിട്ടെല്ലാം സ്വീകരിക്കുന്നു. അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജീവിതം നയിക്കുന്നതിനെയാണ് ത്യാഗം. ഭഗവാന് എല്ലാം സമർപ്പിക്കുക, ഭഗവാന് വേണ്ടിയിട്ട് എല്ലാം ത്യജിക്കുക. അപ്പോൾ അതിനെ ത്യാഗം എന്ന് പറയുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ത്യാജ്യം ദോഷവദിത്യേകേ കർമ്മ പ്രാഹുർമനീഷിണഃ യജ്ഞദാന തപ കർമ്മ ത്യാജ്യം ഇതി ചാപരെ. അപ്പോൾ ഈ ത്യാഗം എന്നുള്ളതിന് പല ഋഷിമാർ പല വിധത്തിലുള്ള സംഗതികൾ പറഞ്ഞിട്ടുണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ത്യാഗം എന്ന് പറയുമ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്നത് എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണം എന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ പറഞ്ഞത് ത്യാഗം എന്നുള്ളത് കർമ്മം ചെയ്യണം, പക്ഷെ കർമ്മത്തിന്റെ ഫലത്തെ മാത്രം ഉപേക്ഷിക്കണമെന്ന്. പക്ഷെ ഇവിടെ പറയുന്നു, ചില ഋഷിമാർ പറയുന്നത് കാമ്യകർമ്മങ്ങൾ എല്ലാം ദോഷകരങ്ങളാണ്, കാരണം കർമ്മത്തിന്റെ ഫലം നമ്മളെ ബന്ധനത്തിലാക്കുന്നു. അതുകൊണ്ട് ഋഷിമാർ പറയുന്നത് കാമ്യകർമ്മങ്ങൾ എല്ലാം തന്നെ ഉപേക്ഷിക്കണം. പക്ഷെ വേറെ ചില ഋഷികൾ പറയുന്നു യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. കാരണം യജ്ഞം, ദാനം, തപസ് മുതലായവ പുണ്യകർമ്മങ്ങളാണ്. അവ നമ്മളെ ശ്രേയസ്കരമായ നിലയിലേക്ക്, ആധ്യാത്മികതയിലേക്ക് ഉയർത്തുന്നു. ശരിയാവണ്ണം
ഭഗവാന്റെ ഉപദേശപ്രകാരം നമ്മൾ യജ്ഞം, ദാനം, തപസ് മുതലായവ അനുഷ്ഠിക്കുകയാണെങ്കിൽ അവ നമ്മളെ ആധ്യാത്മികതയിലേക്ക് ഉയർത്തുന്നു. അപ്പോൾ അവ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല എന്ന് ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. പക്ഷേ ഭഗവാന്റെ ഉദ്ദേശം എന്താണ്, ഭഗവാന്റെ ഉപദേശം എന്താണ്, ഭഗവാന്റെ തീരുമാനം എന്താണ്, അത് അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നു. നിശ്ചയം ശൃണുമേ തത്ര ത്യാഗേ വർഗസത്തമ ത്യാഗോ ഹി പുരുഷ വ്യാഘ്ര ത്രിവിധഃ സംപ്രകീർത്തിതഃ. ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. 3 വിധത്തിൽ ത്യാഗം അനുഷ്ഠിക്കാൻ സാധിക്കും എന്ന് ധർമ്മശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. യജ്ഞദാന തപ കർമ്മ നത്യാജ്യം കാര്യമേവ തത് യജ്ഞോദാനം തപസ്സൈവ പാവനാനി മനീഷിനാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല. കാരണം അവ അനുഷ്ഠിക്കപ്പെടണം. കാരണം എന്താണ്? മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ. അപ്പോൾ ഭഗവാൻ നമ്മുടെ കർമ്മം ചെയ്യണം, നമ്മൾ കർമ്മം ചെയ്യണം എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? കർമ്മം ചെയ്തിട്ട് വേണം നമ്മൾ പരിശുദ്ധരാകുവാൻ. അതിനു വേണ്ടിയിട്ട്. കാരണം കർമ്മം നമ്മൾ കർത്തവ്യമായിട്ട് അനുഷ്ഠിക്കും തോറും നമ്മുടെ മുൻ ജന്മ കർമ്മ ഫലങ്ങളെല്ലാം നമ്മിൽ നിന്ന് ഇല്ലാതാക്കുന്നു, നമ്മൾ പരിശുദ്ധരാകുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ നമ്മൾ കർമ്മം ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ യജ്ഞം, ദാനം, തപസ് മുതലായവ പുണ്യകർമ്മങ്ങളായതുകൊണ്ട് നമ്മൾ എത്രമാത്രം പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നുവോ അത്രമാത്രം നമ്മുടെ പാപകർമ്മങ്ങളുടെ കണക്ക് കുറഞ്ഞു വരും. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ പറയുന്നത് യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. അവ നമ്മൾ അനുഷ്ഠിക്കണം. കാരണം അവ മഹാത്മാക്കളെ പോലും പരിശുദ്ധീകരിക്കുന്നു. അപ്പോൾ നമ്മളെ പോലുള്ള പാപകർമ്മങ്ങൾ ചെയ്തവരാണെങ്കിലോ നമ്മളെ അത് പരിശുദ്ധീകരിക്കുവാനായിട്ട് വളരെയധികം ഉപകരിക്കും. അതുകൊണ്ട് അവ ഉപേക്ഷിക്കാൻ പാടില്ല. ഏതാന്യപീതു കർമാണി സംഘം ത്യക്വാ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. പക്ഷേ യജ്ഞം, ദാനം, തപസ് മുതലായവ നമ്മൾ എങ്ങനെ അനുഷ്ഠിക്കണം? ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവ നമ്മളെ ശുദ്ധീകരിക്കുകയുള്ളൂ. പക്ഷേ യജ്ഞം, ദാനം, തപസ് മുതലായവ പുണ്യകർമ്മങ്ങളാണ്. അവ അനുഷ്ഠിച്ച് അതിന്റെ ഫലമായിട്ടുള്ള പുണ്യം നമ്മൾക്ക് അനുഭവിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിലോ, അല്ലെങ്കിൽ യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സും നമ്മൾ ഏതെങ്കിലും ഒരു നമ്മുടെ കാര്യസിദ്ധിക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിലോ അത് പ്രയോജനമില്ല. കാരണം അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ജനിക്കേണ്ടി വരും. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് ആസക്തി പാടില്ല. നമ്മൾ ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചത് ചെയ്യാൻ പാടില്ല. ആ കർമ്മങ്ങളിൽ നമ്മൾ കൂടുതലായിട്ട് ഇൻവോൾവ് ആയിട്ട് അത് ആസക്തിയോടുകൂടി ഇതിന്റെ പുണ്യം ഇത്രമാത്രമുണ്ട്, അതെല്ലാം എനിക്ക് അനുഭവിക്കണം, അങ്ങനെയുള്ള ചിന്തയോടുകൂടി ചെയ്യരുത്. ഏതെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് നമ്മളത് ചെയ്യരുത്. പിന്നെയോ കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. നമ്മുടെ കർത്തവ്യമാണ് ഇത് അനുഷ്ഠിക്കേണ്ടത്. ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് നമ്മൾ ഒരു മനുഷ്യനായി ജനിച്ചത് കൊണ്ട് നമ്മുടെ കർത്തവ്യമാണ് ഈ പുണ്യകർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത്. അത് നമ്മളെ പരിശുദ്ധീകരിക്കുന്നു. അപ്പോൾ അതാണ് ഭഗവാന്റെ അന്തിമമായ അഭിപ്രായം. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ നമ്മുടെ കർമ്മങ്ങളെല്ലാം, ഏത് കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ ആസക്തി പാടില്ല. രണ്ടാമത് അതിന്റെ ഫലം ഉദ്ദേശിച്ചുകൊണ്ട്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് അത് നമ്മൾ ചെയ്യരുത്. പിന്നെയോ കർത്തവ്യം, എന്റെ കടമയാണ് ഞാൻ ഇത് അനുഷ്ഠിക്കേണ്ടത് എന്നുള്ള ചിന്തയിൽ നമ്മൾ അനുഷ്ഠിക്കുക. അതിന്റെ ഫലത്തെ ആഗ്രഹിക്കരുത്. അവ നമ്മളെ അങ്ങനെ, ആ കർമ്മങ്ങൾ നമ്മളെ പരിശുദ്ധീകരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. നിയതസ്യ തു സന്യാസഃ കർമ്മണോ നോപപദ്യതേ മോഹാതസ്യ പരിത്യാഗസ്താമസഃ പരികീർത്തിതഃ. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. നമ്മൾ ഓരോ കുടുംബത്തിൽ ജനിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും, നമ്മൾ ഓരോ വളർന്നു വരുംതോറും നമുക്ക് ഓരോരുത്തർക്കും ഒരു നിയത കർമ്മം, നമുക്ക് ഓരോരുത്തർക്കും വിധിച്ചിട്ടുള്ള ഓരോ കർമ്മങ്ങൾ ഉണ്ടാകും. അവ നമ്മൾ എന്തായാലും ഉപേക്ഷിക്കാൻ പാടില്ല. അത് അനുഷ്ഠിച്ച് തന്നെയാകണം. പക്ഷെ വ്യാമോഹം കൊണ്ട് നമ്മൾ നമുക്ക് ലഭിച്ചിട്ടുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അത് ത്യാഗമല്ല. എന്തായാലും നമ്മളത് ഉപേക്ഷിക്കുകയാണ്. ത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഭഗവാൻ പറഞ്ഞു. ഫലത്തെ ആഗ്രഹിക്കാതെ അവനവന്റെ കർമ്മം ചെയ്യുക, ഫലത്തെ ത്യജിക്കുക, അതാണ് ത്യാഗം. പക്ഷെ ഇവിടെ വ്യാമോഹം കൊണ്ട് അവനവന്റെ കർമ്മം തന്നെ ചെയ്യാതിരിക്കുന്നു. അത് തമോ ഗുണത്തിലുള്ള പ്രവൃത്തിയാണ്. ഈ രജോ ഗുണത്തിലുള്ളവരോ ദുഃഖമിത്യേവയത് കർമ്മ കായ ക്ലേശഭയാത്യജേത് ചകൃത്വാ രാജസം ത്യാഗം നൈവ ത്യാഗഫലം ലഭേത്. നിയതകർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പോൾ
രാജസികൾ എന്ത് ചെയ്യുന്നു? അവനവന് ലഭിച്ചിട്ടുള്ള കർമ്മമാണെങ്കിലും അത് ക്ലേശകരമാണ്, ബുദ്ധിമുട്ടാണ് എന്ന് കരുതിക്കൊണ്ട് അവ ഉപേക്ഷിക്കുന്നു. കാരണം രാജസിക്ക് ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കാനാണ് എപ്പോഴും ആഗ്രഹമുള്ളത്. അതിനു വേണ്ടിയിട്ട് കാമ്യകർമ്മങ്ങൾ ചെയ്ത് എങ്ങനെയെങ്കിലും ധനം സമ്പാദിച്ച് കൂടുതൽ സുഖം അനുഭവിക്കണം എന്നാണ് വിചാരമുണ്ടാകുക. അങ്ങനെയുള്ളപ്പോൾ അവനവന്റെ കർത്തവ്യം ചെയ്യാനായിട്ട് രാജസികൾ മടിക്കുന്നു. അങ്ങനെയുള്ള സ്വഭാവം രാജസമാണ് എന്ന് പറയുന്നു. എന്നാൽ സത്വഗുണത്തിലുള്ളവരാണെങ്കിലോ കാര്യമിത്യേവ യത് കർമ്മ നിയതം ക്രിയതേ അർജുന സംഘം ത്യക്വാ ഫലം ചൈവ സത്യാഗഃ സാത്വികോ മതഃ. ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണ് എന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അങ്ങനെയുള്ളവർ കർമ്മം ചെയ്യുകയും അവന്റെ കർമ്മഫലത്തെ ആഗ്രഹിക്കുന്നില്ല. ആ കർമ്മത്തിന്റെ ഫലത്തെ അപ്പോൾ ത്യജിക്കുന്നു. ആഗ്രഹിക്കാതെ കൊണ്ട് കർമ്മം ചെയ്യുകയാണെങ്കിൽ, കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുകയാണെങ്കിൽ ആ കർമ്മത്തിന്റെ ഫലത്തെ ത്യജിക്കുകയാണ് ചെയ്യുന്നത്. അത് ശരിയായിട്ടുള്ള ത്യാഗമാണ്, സാത്വികമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. നദേഷ്ട്യ കുശലം കർമ്മ കുശലേനാനുഷജ്ജതേ ത്യാഗി സത്വസമാവിഷ്ടോ മേധാവി ഛിന്ന സംശയഃ. സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മത്തെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. അപ്പോൾ സാത്വിക സ്വഭാവമുള്ളവന് ജ്ഞാനമുണ്ട്, ആധ്യാത്മിക ജ്ഞാനം ഉള്ളതുകൊണ്ട് കർമ്മം എങ്ങനെ ചെയ്യണം എന്നുള്ള അറിവുണ്ട്. അതുകൊണ്ട് കർമ്മം ഫലം ഉദ്ദേശിക്കാതെ ചെയ്യുന്നു. ആ കർമ്മത്തിന്റെ ഫലം തനിക്ക് അനുകൂലമാണെങ്കിൽ അതിൽ ആസക്തിയും ഉണ്ടാകുന്നില്ല, പ്രതികൂലമാണെങ്കിൽ വെറുപ്പും ഉണ്ടാകുന്നില്ല. അങ്ങനെ കർമ്മത്തെക്കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും തീർന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ് സാത്വിക സ്വഭാവം എന്ന് പറയുന്നു. നഹീദേഹ ഭൃതാ ശക്യം ത്യക്തും കർമാണ്യ ശേഷതഃ യസ്തു കർമ്മഫല ത്യാഗി സത്യാഗീത്യഭിധീയതേ. ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെയാണ് യഥാർത്ഥ ത്യാഗി എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാൻ അവസാനമായിട്ട് പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിക്കുക. കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും സാധ്യമല്ല. കർമ്മത്തിന്റെ ഫലത്തെ നമ്മൾ ഉപേക്ഷിക്കണം. അങ്ങനെയുള്ള വ്യക്തിയാണ് ശരിയായിട്ടുള്ള ത്യാഗി. അപ്പോൾ എന്തിനാണ് ഭഗവാൻ കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? അടുത്ത ശ്ലോകത്തിൽ വിശദമായിട്ട് ഭഗവാൻ പറയുന്നു, കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അനിഷ്ടമിഷ്ടം മിശ്രം ച ത്രിവിധം കർമ്മണഃ ഫലം ഭവത്യത്യാഗിനാം പ്രേത്യ നതു സന്യാസിനാം ക്വചിത്. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, ഇങ്ങനെയുള്ള കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ പറയുന്നു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തരാകരുത്. അപ്പോൾ അനിഷ്ടം എന്ന് പറഞ്ഞാൽ നരകത്തിലേക്ക് നയിക്കുന്നത്, ഇഷ്ടം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് നയിക്കുന്നത്, മിശ്രം രണ്ടും ചേർന്നത്. അങ്ങനെയുള്ള 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെ ത്യാഗികളല്ലാത്തവർ, കർമ്മത്തിന്റെ ഫലത്തെ മോഹിക്കുന്നവർക്ക് അനുഭവിക്കേണ്ടി വരും. അതായത് സുഖവും ദുഃഖവുമായിട്ടുള്ള കർമ്മഫലങ്ങൾ. അത്രമാത്രമേ ഉള്ളൂ അതിന്റെ അർത്ഥം. നരകത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ പാപകർമ്മങ്ങൾ ചെയ്തിരിക്കണം. പാപകർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിലാണ് ആ കർമ്മഫലം അനുഭവിക്കാൻ നരകത്തിലേക്ക് പോകുന്നത്. അപ്പോൾ സ്വർഗത്തിലേക്ക് നയിക്കുന്നത് എന്ന് പറയുമ്പോൾ പുണ്യകർമ്മങ്ങൾ ചെയ്ത് അതിന്റെ ഫലം അനുഭവിക്കാൻ നമ്മൾ സ്വർഗത്തിലേക്ക് പോകുന്നു. രണ്ടും ചേർന്നത്. ചിലപ്പോൾ നമ്മൾ പാപകർമ്മവും ചെയ്യും. നമുക്ക് കർമ്മത്തിനെ കുറിച്ച് അറിയാതെ വരുമ്പോൾ, ശരിയായിട്ടുള്ള അറിവില്ലാതെ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ പാപവും ചെയ്യും, പുണ്യവും ചെയ്യും. എന്തായാലും അതിന്റെ കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കാതിരിക്കുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ കർമ്മത്തിന്റെ ഫലത്തെ നമ്മൾ ത്യജിക്കുന്നിടത്തോളം കാലം നമുക്ക് ആ കർമ്മഫലം അനുഭവിക്കേണ്ടി വരില്ല. പക്ഷേ അതിനെക്കുറിച്ച് അറിവില്ലാത്തവർ, കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കുന്നവർക്ക് എന്ത് സംഭവിക്കുന്നു? ഇങ്ങനെ അനിഷ്ടം, ഇഷ്ടം, മിശ്രം ഇങ്ങനെ 3 വിധത്തിലുള്ള സുഖവും ദുഃഖവുമായിട്ടുള്ള കർമ്മഫലങ്ങളെ അനുഭവിക്കാനായിട്ട് ഉള്ള വിധി ഉണ്ടാവുന്നു. മരണാനന്തരം, അതായത് പുനർജന്മം തീർച്ചയായിട്ടും ഉണ്ട് എന്നർത്ഥം. ഇത് അനുഭവിക്കാൻ വേണ്ടിയിട്ട് പുനർജന്മം വേണ്ടി വരുന്നു. പക്ഷെ സന്യാസികൾ അവർക്ക് അനുഭവിക്കേണ്ട, കാരണം പൂർണ്ണമായിട്ടും കാമ്യകർമ്മങ്ങളെ മൊത്തമായി തന്നെ ഉപേക്ഷിച്ചവരാണ് സന്യാസികൾ. അതുകൊണ്ട് അവർക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാകില്ല.
താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. അദ്ദേഹത്തിന് ഈ കർമ്മഫലത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നില്ല. കാരണം എന്താണ്? ഭഗവാനുമായിട്ട് തന്റെ ബന്ധത്തെ പൂർണ്ണമായും അറിഞ്ഞുകൊണ്ട് കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യന് കർമ്മഫലം എന്തായാലും അനുഭവിക്കേണ്ടി വരില്ല. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖ ദുഃഖ അനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല എന്ന് പറയും. ഇനി ഭഗവാൻ പറയുന്നത് ഇവിടെ കൊടുത്തിട്ടില്ല എങ്കിലും 2 ശ്ലോകങ്ങൾ ഞാൻ വായിച്ചിട്ട് പോകാം. നമ്മൾ ഓരോരുത്തരും കർമ്മം ചെയ്യുമ്പോൾ അതിന്റെ പുറകിൽ 5 കാരണങ്ങളുണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. പഞ്ചൈതാനി മഹാബാഹോ കാരണാനി നിബോധമേ സാഖ്യേ കൃതാന്തേ പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെ പറ്റി ഇനി പറയാം. എന്നിൽ നിന്ന് പഠിക്കൂ. അധിഷ്ഠാനം തഥാ കർത്ത കരണം ച പൃഥക് വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. 5 കാരണങ്ങൾ. അധിഷ്ഠാനം, അധിഷ്ഠാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം. തഥാ കർത്ത, കർത്ത എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യിക്കുന്ന ആൾ. ആരാണ്? ശരീരത്തിനുള്ളിലുള്ള ജീവാത്മാവിന്റെ ആഗ്രഹപ്രകാരമാണ് ശരീരം കർമ്മം ചെയ്യുന്നത്. അതുകൊണ്ട് ജീവാത്മാവിനെ കർത്ത, കർമ്മം ചെയ്യിക്കുന്നയാൾ എന്ന് പറയുന്നു. പൃഥക് വിധം, പലതരത്തിലുള്ള കരണം, ഉപകരണങ്ങൾ, അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. നമ്മൾ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഓരോ കർമ്മങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്ദ്രിയങ്ങൾ, കരണം, അതായത് ഉപകരണങ്ങൾ. പിന്നെയോ വിവിധാഹ പൃഥക് ചേഷ്ടാഹ, അതായത് ചേഷ്ടകൾ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. നമ്മൾ ഏത് പ്രവൃത്തിയാണോ നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ചെയ്യുന്നത് ആ പ്രവർത്തനങ്ങൾ. അതുകൂടാതെ ദൈവം, 5ാമത്തെ കാരണമാണ് ദൈവം, അതായത് ഭഗവാൻ, പരമാത്മാവ്. അധിഷ്ഠാനം ശരീരം, കർമ്മം ചെയ്യുന്ന ആൾ കർത്താവ്, കരണങ്ങൾ ഇന്ദ്രിയങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ പരമാത്മാവ് എന്നിവയാണ് കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ. ഈ 5 ഘടകങ്ങളും ഒത്തുചേർന്നാൽ മാത്രമേ ഒരു പ്രവൃത്തി ആകുന്നുള്ളൂ. നമ്മൾ എത്ര ചെറുതായാലും എത്ര വലുതായാലും പ്രവൃത്തി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ 5 കാരണങ്ങളും ഒത്തുചേർന്നിരിക്കണം. നമ്മൾ തന്നെ ആലോചിച്ചാൽ മനസ്സിലാകും. നമ്മൾക്ക് ബാക്കിയുള്ള 4 കാര്യങ്ങളും അറിയാം, പക്ഷെ പരമാത്മാവ് ഇതിൽ എങ്ങനെയാണ് ഇടപെടുന്നത് നമ്മൾക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നു, ഭഗവാന്റെ അനുമതി ഇല്ലാതെ നമുക്ക് ഒരു കർമ്മവും ചെയ്യാനായിട്ട് സാധ്യമല്ല. അത് എത്രമാത്രം നമ്മൾ അതിൽ ഇൻവോൾവ് ആയാലും ഞാനാണ് ചെയ്യുന്നത് എന്നെല്ലാം അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. അത് അങ്ങനെ പറയുന്നവർ ബുദ്ധിയില്ലാത്തവരാണ് എന്ന്. കാരണം ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാതെ നമുക്ക് ഒരു കർമ്മവും ചെയ്യാനായിട്ട് സാധ്യമല്ല എന്ന്. കർമ്മോപകരണങ്ങളായ ഇന്ദ്രിയങ്ങളെ ആത്മാവ് പല വിധത്തിൽ പ്രവർത്തിപ്പിക്കുന്നു. ഓരോ കർമ്മത്തിനും പിന്നിൽ വ്യത്യസ്തമായ ഓരോ ഉദ്യമമാണുള്ളത്. പക്ഷേ ജീവാത്മാവിന്റെ സകല പ്രവൃത്തികളും തന്റെ സുഹൃത്തായി ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചുള്ളവ തന്നെ. ആത്യന്തികമായ കാരണം സർവേശ്വരനത്രേ. ഈ നിലയിൽ ഹൃദയസ്ഥനായ പരമാത്മാവിന്റെ കൽപ്പനയനുസരിച്ച് കൃഷ്ണാവബോധ പ്രവർത്തനം നടത്തുന്നവർ സ്വാഭാവികമായിട്ടും കർമ്മബന്ധരല്ല. അപ്പോൾ ഇതിനെല്ലാത്തിനും നമ്മൾ ഏത് കർമ്മത്തെക്കുറിച്ച് അറിയാതെയും കൃഷ്ണാവബോധത്തിൽ അല്ലാത്തവരും കർമ്മം ചെയ്യുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം അനുസരിച്ച് ചെയ്യുന്നു. പക്ഷേ അവർക്ക് അത് മനസ്സിലാകുന്നില്ല. പക്ഷെ കൃഷ്ണാവബോധത്തോടുകൂടി ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് നമ്മൾ ചെയ്യുമ്പോഴോ അപ്പോൾ പരമാത്മാവിന്റെ അനുമതി തീർച്ചയായിട്ടും ഉണ്ട്, അദ്ദേഹത്തിന്റെ അനുഗ്രഹവും ലഭിക്കുന്നു. അങ്ങനെ നമ്മൾ ബന്ധത്തിൽ നിന്ന് നമുക്ക് മുക്തരാകുവാനും സാധിക്കുന്നു. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തുയഃ പശ്യത്യകൃത ബുദ്ധിത്വാന സ പശ്യതി ദുർമതിഃ. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാർത്ഥം കാണാനും കഴിയില്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഈ 5 ഘടകങ്ങളും ചേർന്നാൽ മാത്രമേ ഒരു പ്രവൃത്തി, ഒരു കർമ്മം നിലവിൽ വരുന്നുള്ളൂ. ഭഗവാന്റെ അനുമതിയില്ലെങ്കിൽ ആ പ്രവൃത്തിക്ക് സാധ്യതയില്ല, പ്രവൃത്തി ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതെങ്കിലും ഒരു സംഗതി നമ്മൾ ആലോചിച്ച് നിശ്ചയിച്ചുറപ്പിച്ച് അത് ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിനെന്തെങ്കിലും വിഘ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഈ പ്രവൃത്തി ചെയ്യാൻ ഭഗവാന്റെ അനുമതി ഇല്ല എന്ന്. എന്നാൽ ഭഗവാന്റെ അനുമതിയോടുകൂടിയാണെങ്കിൽ ആ പ്രവൃത്തി വളരെ സന്തോഷത്തോടുകൂടി വളരെ നിസ്സാരമായിട്ട് നമുക്ക് ചെയ്യാനും സാധിക്കും. അപ്പോൾ എല്ലാത്തിനും പുറകിൽ ഭഗവാന്റെ ശക്തിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഭഗവാൻ പറയുന്നത്
ഈ കർമ്മം ചെയ്യുമ്പോൾ അതിൽ ജ്ഞാനം, ജ്ഞേയം, പരിച്ഛാദ ഇതിനെല്ലാത്തിനും കർമ്മത്തിന്റെ വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. ജ്ഞാനം, ജ്ഞേയം, പരിജ്ഞാത ത്രിവിധ കർമ്മചോദന കരണം കർമ്മകർത്തേതി ത്രിവിധ കർമ്മ സംഗ്രഹ. ജ്ഞാനം, ജ്ഞാന വിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകങ്ങൾ. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവ അതിന്റെ ഘടകങ്ങളും. അപ്പോൾ കർമ്മം ചെയ്യാനായിട്ട് നമുക്ക് അറിവ് വേണം, ആ അറിവിനായിട്ടുള്ള വിഷയം വേണം, പിന്നെ അത് ഉപദേശിച്ചു തരാനായിട്ട് ഒരു ജ്ഞാനിയും ആവശ്യമുണ്ട്, പിന്നെ ആ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ഇന്ദ്രിയങ്ങൾ വേണം, ആ കർമ്മം കൂടാതെ കർത്താവ്, ആ കർമ്മം ചെയ്യുന്ന വ്യക്തി അങ്ങനെ ആവശ്യമുണ്ട് എന്ന് പറയുന്നു. ഇതെല്ലാം ഇനി ജ്ഞാനം, കർമ്മ, കർത്ത ഇവയെല്ലാം 3 ഗുണങ്ങളാൽ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ് ഭഗവാൻ ഇനി അടുത്ത ശ്ലോകത്തിലൂടെ പറയുന്നത്. ജ്ഞാനം കർമ്മ ച കർത്ത ച ത്രിധൈവ ഗുണഭേദതഃ പ്രോച്യതേ ഗുണസംഖ്യാനേ യഥാവശ്രുണുതാന്യപി. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം, കർമ്മം, കർത്താവ് എന്നിവയുണ്ട്. അവയെ പറ്റി ഇനി കേൾക്കൂ. സർവഭൂതേഷു യേനൈകം ഭാവം അവ്യയമീക്ഷതേ അവിഭക്തം വിഭക്തേഷു തജ്ഞാനം വിദ്ധി സാത്വികം. സാത്വിക സ്വഭാവത്തിലുള്ളവർ എങ്ങനെയാണ് ജ്ഞാനത്തെ സ്വീകരിക്കുന്നത് എന്ന് പറയുന്നു. അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നു എങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സാത്വികമായത് എന്ന് മനസ്സിലാക്കണം. അതായത് പലതരത്തിലുള്ള ജീവരാശികളെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നു, പലതരത്തിലുള്ള ശരീരങ്ങൾ. പക്ഷേ സാത്വിക സ്വഭാവത്തിലുള്ളവർക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു എല്ലാ ശരീരത്തിന്റെയും ഉള്ളിലും മൃഗങ്ങളാകട്ടെ, പക്ഷികളാകട്ടെ, ഇഴജന്തുക്കളാകട്ടെ, പുഴുവാകട്ടെ, ഉറുമ്പാകട്ടെ, അല്ല മനുഷ്യനോ ദേവന്മാരോ ആരോ ആകട്ടെ, എല്ലാ ശരീരത്തിന്റെയും ഉള്ളിൽ വസിക്കുന്നത് ആ ജീവാത്മാവാണ്, ഭഗവത് അംശമായ ജീവാത്മാവാണ് എന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്ന വ്യക്തിയുടെ ജ്ഞാനമാണ് സാത്വികം എന്ന് ഭഗവാൻ പറയുന്നു. പക്ഷേ രാജസികൾ അങ്ങനെയല്ല ചിന്തിക്കുന്നത്. പൃഥക്ത്വേന തുയജ്ഞാനം നാനാഭാവാൻ പൃഥക് വിധാൻ ഏതി സർവേഷു ഭൂതേഷു തജ്ഞാനം വിദ്ധി രാജസം. ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസമാണ്. ഭൗതിക ശരീരമാണ് ജീവാത്മാവ് എന്നും ദേഹനാശത്തോടെ അവയുടെ ബോധം നഷ്ടമാകുന്നു എന്നുമുള്ള അറിവാണ് രജോ ഗുണത്തിലുള്ളത്. അതായത് മനുഷ്യന്റെ ശരീരത്തിൽ ഒരു പ്രത്യേക ജീവാത്മാവ്, ഒരു പട്ടിയുടെ ശരീരത്തിൽ പ്രത്യേക ജീവാത്മാവ്, പൂച്ചയുടെ വേറെ, ആനയുടെ വേറെ, അങ്ങനെ ഓരോ പ്രത്യേക ശരീരത്തിനനുസരിച്ച് പ്രത്യേക ജീവാത്മാവാണുള്ളത്. ആ ശരീരം നശിക്കുന്നതോടുകൂടി എല്ലാവർക്കും ജീവാത്മാവിന് നാശം സംഭവിക്കുന്നു. അങ്ങനെ വിചാരിക്കുന്ന അറിവാണ് രാജസിയുടെ അറിവ് എന്നിവിടെ ഭഗവാൻ പറയുന്നു. യത്തോ കൃഷ്ണവദേ കസ്മിൻ കാര്യേ സക്തമഹൈതുകം അദത്വാർത്ഥവദൽപം ച തത്താമസമുദാഹൃതം. കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അത് തന്നെ എന്ന് കരുതി നിസാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതുമായ അറിവ് തമോ ഗുണാത്മകമാണ്. അതായത് തമോ ഗുണാത്മകന് അറിവേ ഇല്ല, ആധ്യാത്മിക ജ്ഞാനം തന്നെയില്ല, അത് ലഭിക്കുവാനായിട്ടുള്ള ആഗ്രഹവുമില്ല. അങ്ങനെയുള്ള വ്യക്തി ശരീരമാണ് എല്ലാം എന്ന് വിചാരിച്ചുകൊണ്ട് ആ ശരീരത്തെ പോഷിപ്പിച്ചുകൊണ്ട് സന്തോഷിപ്പിച്ചുകൊണ്ട് വർത്തിക്കുന്നു. അങ്ങനെയുള്ള വ്യക്തി, അങ്ങനെയുള്ള ആളുടെ ജ്ഞാനമാണ് തമോ ഗുണജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ രാജസികൾ വിചാരിക്കുന്നത് ശരീരം തന്നെയാണ് ആത്മാവ്, പ്രത്യേക ശരീരങ്ങളുണ്ട്, അത് തന്നെ പ്രത്യേക ജീവാത്മാവാണ് എന്ന് വിചാരിക്കുന്നത്. പക്ഷെ സത്വഗുണത്തിലുള്ളവർ ഓരോ ശരീരത്തിലും, ശരീരം വ്യത്യസ്തമാണെങ്കിലും ഉള്ളിലുള്ള ആത്മാവിന് മാറ്റമില്ല, ആത്മാവെല്ലാം ഒരേപോലെ ഉള്ളതാണ് എന്ന് മനസ്സിലാക്കുന്നതാണ് സത്വഗുണത്തിലുള്ളവർ. ദേഹാതീതനായ ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം സാത്വികവും, ഭൗതിക യുക്തിയിൽ നിന്നും ഊഹാപോഹങ്ങളിൽ നിന്നും ജനിക്കുന്ന സിദ്ധാന്തങ്ങൾ രാജസികവും, ശരീരത്തിന്റെ സംപ്രീതിക്കും സുരക്ഷിതത്വത്തിനും ഉതകുന്ന ജ്ഞാനം താമസവുമാണ് എന്ന് ചുരുക്കം. നിയതം സംഗരഹിതം അരാഗദ്വേഷതഃ കൃതം അഫലപ്രേപ്സുന കർമ്മ യത്തത് സാത്വികമുച്യതേ. ഇനി കർമ്മത്തെ കുറിച്ച് പറയുന്നു. കർമ്മം, സാത്വികമായിട്ടുള്ള കർമ്മം എന്താണ്? അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. യത്തു കാമേപ്സുന കർമ്മ സാഹങ്കാരേണ വാ പുനഃ ക്രിയതേ ബഹുലായാസം തദ്രാജസമുദാഹൃതം.
തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹം ഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസ കർമ്മം. അപ്പോൾ രാജസിക കർമ്മികളെ കുറിച്ച് നമുക്കറിയാം, അവർക്ക് സുഖം അനുഭവിക്കാൻ, ഇന്ദ്രിയ സുഖം അനുഭവിക്കാൻ, ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ സുഖങ്ങളും അനുഭവിക്കാനാണ് ആഗ്രഹമുള്ളത്. അവർ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് തന്റെ ആഗ്രഹ പൂർത്തിക്കായിക്കൊണ്ട് പ്രവർത്തികൾ ചെയ്യുന്നു. അങ്ങനെയുള്ള കർമ്മമാണ് രാജസ കർമ്മം. അനുബന്ധം ക്ഷയം ഹിംസ മനപേക്ഷ്യ ച പൗരുഷം മോഹാദാരഭ്യതേ കർമ്മ ഉച്യതേ. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമാണ് താമസം എന്ന് പറയും. ഇനി കർത്താവിനെ കുറിച്ച് പറയുകയാണ്. ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്ന വ്യക്തി എങ്ങനെയുള്ളതായിരിക്കും? സാത്വിക, രാജസിക, താമസിക ഗുണത്തിലുള്ളവർ എങ്ങനെയുള്ളവരായിരിക്കും? മുക്തസംഗോനഹം വാദി ധൃത്യുത്സാഹസമന്വിതഃ സിദ്ധ്യോർ നിർവികാരഃ കർത്താ സാത്വിക ഉച്യതേ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം ത്യജിച്ചും സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടിയും ജയാപജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനാണ് സാത്വികൻ. അപ്പോൾ ഇതെല്ലാം നോക്കിക്കൊണ്ട് ഈ ഭഗവാന്റെ ഉപദേശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഏത് നിലയിൽ നിൽക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് നമ്മൾ സാത്വിക ഗുണത്തിലേക്ക് ഉയരുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. സാത്വിക ഗുണത്തിലേക്ക് ഉയർന്നാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ ഉപദേശങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുവാനും അതനുസരിച്ച് കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനും നമുക്ക് സാധ്യമാകുകയുള്ളൂ. ഇനി രാജസിക കർമ്മിയെ കുറിച്ച് പറയുന്നു. രാഗി കർമ്മഫല പ്രേപ്സുർ ലുബ്ധോ ഹിംസാത്മകോ അശുചിഃ ഹർഷശോകാന്വിതഃ കർത്താ രാജസഃ പരികീർത്തിതഃ. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും ആ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധിയില്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായ കർത്താവത്രേ രാജസൻ. അപ്പോൾ രാജസികൻ തന്റെ കർമ്മങ്ങൾ ചെയ്ത് അതിന്റെ ഫലം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇന്ദ്രിയ സുഖഭോഗം, അതിനു വേണ്ടിയിട്ട്. അപ്പോൾ സുഖദുഃഖങ്ങളായിട്ട് ആ കർമ്മഫലങ്ങളെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. കൂടാതെ തന്റെ പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനാണ് രാജസി. അങ്ങനെയുള്ള അതിനു വേണ്ടിയിട്ട് ലോഭി എന്ന് പറഞ്ഞാൽ അന്യായമായിട്ടും ധനം സമ്പാദിക്കാനായിട്ടുള്ള ആഗ്രഹം. ഈർഷ്യാലു, തന്റെ പ്രവർത്തികൾ തനിക്ക് ഇഷ്ടപ്പെട്ട വിധത്തിലുള്ള ആ ഫലം നൽകിയില്ലെങ്കിൽ അതിൽ ഈർഷ്യാലു ആകുന്നു. വിശുദ്ധിയില്ലാത്തവനും സദാസമയവും ഇതിൽ തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് ശാരീരികമായിട്ടും ആന്തരികമായിട്ടുമുള്ള ശുദ്ധി ഇല്ലാത്തവനുമാണ്. അങ്ങനെയുള്ള വ്യക്തിയാണ് രാജസി എന്ന് പറയുന്നു. അയുക്തഃ പ്രാകൃതഃ സ്തബ്ധഃ ശഠോ നൈഷ്കൃതികോ അലസഃ വിഷാദി ദീർഘസൂത്രീ ച കർത്താ താമസ ഉച്യതേ. എപ്പോഴും ശാസ്ത്ര നിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർവാശിക്കാരനും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചു കൊണ്ടിരിക്കുന്നവനുമായ ഒരാളെ താമസൻ എന്ന് പറയുന്നു. അപ്പോൾ താമസി ശരിയായിട്ടുള്ള ശാസ്ത്രത്തിന് അനുസൃതമായിട്ടുള്ള കർമ്മങ്ങളല്ല ചെയ്യുന്നത്, ശാസ്ത്രത്തെ നിഷേധിച്ചു കൊണ്ടുള്ള കർമ്മങ്ങളിലാണ് ഏർപ്പെടുന്നത്. ഭൗതികവാദിയാണ്, ദുർവാശിക്കാരനാണ്, ചതിയനാണ്. അങ്ങനെയുള്ള വ്യക്തിയെ താമസി എന്ന് പറയുന്നു. അപ്പോൾ രാജസി സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ശാസ്ത്ര പ്രമാണങ്ങൾ അനുസരിച്ചുള്ള കർമ്മങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. തന്റെ കുടുംബത്തെ പരിരക്ഷിക്കുന്നുണ്ട്, കുടുംബത്തെ നോക്കാതിരിക്കുന്നില്ല. തന്റെ കുടുംബത്തോടൊപ്പം, ഭാര്യ മക്കളോടൊപ്പം, തന്റെ ബന്ധുക്കാരോടൊപ്പം ഏറ്റവും ഉന്നതമായിട്ടുള്ള ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാനാണ് രാജസി ആഗ്രഹിക്കുന്നത്. അപ്പോൾ രാജസിക്ക് വേണമെങ്കിൽ ഭഗവാന്റെ ഉപദേശങ്ങൾ, സത്സംഗത്തിലൂടെ ഭഗവാന്റെ ഉപദേശങ്ങളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ സത്വഗുണത്തിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കും. പക്ഷെ താമസിയാണ് വളരെ ഏറ്റവും അധോഗതിയിലുള്ളത്. അതായത് തന്റെ കുടുംബക്കാരെ കുറിച്ചും ശ്രദ്ധയില്ല, അവരെയും ചതിച്ചുകൊണ്ട് ഒരു ചതിയനാണ് എന്നിവിടെ പറയുന്നു. മറ്റുള്ളവരെ പറ്റിച്ചുകൊണ്ട് തന്റെ മാത്രം കാര്യം നോക്കിക്കൊണ്ട്, കൂടാതെ കർമ്മം ചെയ്യാനായിട്ട് അലസതയുമുണ്ട്, ഉന്മാദാവസ്ഥയിലാണ് എല്ലായ്പ്പോഴും. അങ്ങനെയുള്ള ശാസ്ത്രനിഷിദ്ധങ്ങളായ കർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്, അങ്ങനെയുള്ള വ്യക്തിയാണ് താമസൻ. അയാളുടെ അങ്ങനെയുള്ള കർത്താവിനെ താമസി എന്ന് വിളിക്കുന്നു. ഇനി ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ആ കർമ്മം ചെയ്യാനുള്ള ബുദ്ധി ഒരാൾക്കുണ്ടാകുന്നത് 3 വിധത്തിൽ പറയുന്നു ഭഗവാൻ. അതുകൂടാതെ ദൃഢനിശ്ചയം, കർമ്മം ചെയ്യാനുള്ള നിശ്ചയം, അതിനെക്കുറിച്ച് 3 ഗുണങ്ങളാൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നു.
ബുദ്ധിർഭേദം ധൃതേശ്ചൈവ ഗുണസ്ത്രിവിധം ശൃണു പ്രോച്യമാനമശേഷേണ പൃഥക്ത്വേന ധനഞ്ജയ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് പലതരത്തിലുള്ള ദൃഢനിശ്ചയങ്ങളും അറിവുകളുമുണ്ട്. അവയെ കുറിച്ച് ഇനി വിവരിച്ചു തരാം, കേട്ടോളൂ. പ്രവൃത്തിം ച നിവൃത്തിം ച കാര്യേ ഭയാഭയേ ബന്ധം മോക്ഷം ചയാ വേത്തി ബുദ്ധിഹി സാ പാർത്ഥ സാത്വികി. ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നതെന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. അപ്പോൾ സാത്വിക സ്വഭാവമുള്ളവർക്ക് ആധ്യാത്മിക ജ്ഞാനമുണ്ട് എന്ന് മുന്നേ പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കർമ്മം എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്താൽ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാതിരിക്കാം എന്നുള്ള അറിവുണ്ട്. അതുകൂടാതെ ചെയ്യേണ്ട കർമ്മത്തെ കുറിച്ചും അറിവുണ്ട്. ഏത് കർമ്മം നമ്മൾ അനുഷ്ഠിക്കണം, ഏത് അനുഷ്ഠിക്കാൻ പാടില്ല, അതിനെക്കുറിച്ചെല്ലാം അറിവിനെയാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. യയാധർമ്മം അധർമ്മം ചാകാര്യമേവ ച അയഥാവത് പ്രജാനാതി ബുദ്ധിഹി സാ പാർത്ഥ രാജസി. ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടതെന്ത്, ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ച് അറിയാനാകാത്ത ബുദ്ധിയാണ് രാജസം. അധർമ്മം ധർമ്മമിതിയ മന്യത്തെ തമസാവൃത സർവാർത്ഥാൻ വിപരീതാംശ ബുദ്ധിഹി സാ പാർത്ഥ താമസി. വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. ഇനി ദൃഢനിശ്ചയത്തെ കുറിച്ച് പറയുന്നു. ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യാനായിട്ട് നമുക്കൊരു നിശ്ചയം ആവശ്യമുണ്ട്. ആ ദൃഢനിശ്ചയത്തെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. ധൃത്യായയാധാരയതേ മനഃ പ്രാണേന്ദ്രിയ ക്രിയാഃ യോഗേനാവ്യഭിചാരിണ്യ ധൃതിഹി സാ പാർത്ഥ സാത്വികീ. യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികമാണ്. യയാതു ധർമ്മകാമാർത്ഥാൻ ധൃത്യാ ധാരയതേ അർജുന പ്രസംഗേന ഫലാകാംക്ഷി ധൃതിഹി സാ പാർത്ഥ രാജസി. ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം, അർത്ഥം, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത്, ആ നിശ്ചയം രാജസമാകുന്നു. അപ്പോൾ മനുഷ്യൻ ധർമ്മം, അർത്ഥം, കാമം മാത്രം സ്വീകരിക്കുന്നു. അതിന്റെ അവസാനം ഒരു മോക്ഷമുണ്ട്. മോക്ഷത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നില്ല. ധർമ്മം, അതായത് ധർമ്മത്തിലൂടെ നടക്കുന്നു, പക്ഷേ ധനം സമ്പാദിച്ച് തന്റെ കാമം അല്ലെങ്കിൽ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി പരിശ്രമിക്കുന്നു. അങ്ങനെയുള്ള ദൃഢനിശ്ചയം, മോക്ഷത്തിന് വേണ്ടി അദ്ദേഹം പരിശ്രമിക്കുന്നില്ല. അങ്ങനെയുള്ള ബുദ്ധിയാണ്, ദൃഢനിശ്ചയമാണ് രാജസികം എന്ന് പറയുന്നത്. യയാ സ്വപ്നം ഭയം ശോകം വിഷാദം മദമേവ ച ന വിമുഞ്ചതി ദുർമേധാ ധൃതിഹി സാ പാർത്ഥ താമസി. സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധി, ബുദ്ധിശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ്. തമോ ഗുണത്തിലുള്ളവർ ബുദ്ധിശൂന്യമായിട്ടുള്ള നിശ്ചയം, ദൃഢനിശ്ചയമാണ് എന്ന്. അതായത് ഏതോ ഒരു സ്വപ്നാവസ്ഥയിൽ, വ്യാമോഹത്തിലാണ് തമോ ഗുണത്തിലുള്ളവർ വർത്തിക്കുന്നത്. ഭൗതികമായിട്ടാണെങ്കിലും എല്ലാ കാര്യത്തെയും ശരിയാവണ്ണം മനസ്സിലാക്കുവാനുള്ള കഴിവില്ല, അങ്ങനെയുള്ള ബുദ്ധിയുമില്ല, ദൃഢനിശ്ചയമില്ല. അപ്പോൾ ആ വ്യാമോഹത്തിൽ ഇരുന്നു കൊണ്ട് എന്തെല്ലാമോ ചെയ്യുന്നു, അതിനു വേണ്ടിയിട്ട് എന്തെല്ലാമോ അറിവുണ്ട്. അതുകൂടാതെ അങ്ങനെ അത് ചെയ്യാനുള്ള ദൃഢനിശ്ചയം, അതാണ് തമോ ഗുണത്തിലുള്ളത് എന്ന് പറയുന്നത്. ആവശ്യത്തിലേറെ ഉറങ്ങുകയോ ഭൗതിക സുഖഭോഗങ്ങളിൽ അഭിമാനം കൊള്ളുകയോ ഈ ലോകത്തിൽ അധീശാവകാശം സ്ഥാപിക്കാമെന്ന് കിനാവ് കണ്ട് അതിനു വേണ്ടി മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയെ പ്രവർത്തിപ്പിക്കുകയോ ചെയ്യുന്നവരുടെ ധൃതിയാണ് താമസം. അതായത് ബുദ്ധിശക്തി, ദൃഢനിശ്ചയമാണ് താമസം എന്ന് പറയുന്നത്. ഇനി ഈ മൂന്ന് ഗുണങ്ങളാൽ പ്രവർത്തിച്ചുകൊണ്ട് ഭൗതിക പ്രകൃതിയിൽ ഇരിക്കുമ്പോൾ തന്നെ ഭൗതിക ശരീരത്തിന് ചില സുഖങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. ആ സുഖത്തെ കുറിച്ചാണ്, മൂന്ന് സുഖത്തെ കുറിച്ച് ഭഗവാൻ പറയുന്നു. സുഖം ത്വിദാനീം ത്രിവിധം ശൃണുമേ ഭരതർഷഭ അഭ്യാസാത് രമതേ യത്ര ദുഃഖാന്തം ചാനി ഗച്ഛതി. ബദ്ധനായ ജീവാത്മാവ് ആസ്വദിക്കുകയും, ബദ്ധനായ ജീവാത്മാവ് അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ശരീരത്തിനുള്ളിൽ ബന്ധനത്തിലാണ് ജീവാത്മാവ്, ശരീരവുമായിട്ട് താദാത്മ്യം പ്രാപിച്ചിരിക്കുന്നു. അപ്പോൾ ആ ശരീരം പ്രവർത്തിച്ചുകൊണ്ട് എന്തൊക്കെയോ സുഖവും അനുഭവിക്കുന്നുണ്ട്, ദുഃഖവും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ആ സുഖം, ആ ജീവാത്മാവിന് ഇത് സുഖമാണ് എന്ന് തോന്നുന്ന വിധത്തിലുള്ള സുഖം ഏതാണ്? അതാണ് ഇവിടെ പറയുന്നത്.
ആ ആസ്വാദനത്തിലൂടെ ചിലപ്പോൾ സകല ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടുകയും ചെയ്യുന്ന സുഖത്തെ പറ്റി ഇനി പറയാം. ഇത് 3 വിധത്തിലുണ്ട്. യഥദഗ്രേ വിഷമിവ പരിണാമേ അമൃതോപമം തത്സുഖം സാത്വികം പ്രോക്തം ആത്മബുദ്ധി പ്രസാദജം. ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും അന്ത്യത്തിൽ അമൃതതുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖത്തെ സാത്വിക സുഖം എന്ന് പറയുന്നു. അപ്പോൾ ആരംഭത്തിൽ നമ്മൾ ആധ്യാത്മികമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യാനായിട്ട് ഭഗവാന്റെ കൃഷ്ണാവബോധത്തിലുള്ള ഭക്തിയുടെ സേവനങ്ങൾ ആരംഭിക്കുമ്പോൾ തുടക്കത്തിലെല്ലാം വളരെയധികം കഷ്ടമായിട്ട് തോന്നും. എങ്കിലും ഇത് മാത്രമേ വഴിയുള്ളൂ, വേറെ വഴിയൊന്നുമില്ല നമ്മുടെ ക്ലേശങ്ങളെ തീർക്കുവാനായിട്ട് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരണം. നമ്മൾ എണീറ്റ വഴി കുളിക്കണം, ചായ ഒന്നും കുടിക്കാൻ പാടില്ല. എണീറ്റ വഴി കുളിച്ച് ഭഗവാന്റെ നാമജപം ചെയ്യണം, ഭഗവത്ഗീത ഭാഗവതം മുതലായവ ശ്രവിക്കണം, വായിക്കണം, ഭഗവാന് നിവേദിച്ച പ്രസാദം കഴിക്കണം. അങ്ങനെയെല്ലാമുള്ള നിർബന്ധങ്ങൾ ആചാര്യന്മാർ പറയുമ്പോൾ നമുക്ക് തുടക്കത്തിൽ അത് കുറച്ച് വിഷമമായിട്ട് തോന്നും. അതാണ് ഇവിടെ പറയുന്നത്. യത്തദഗ്രേ വിഷമിവ, പക്ഷേ പരിണാമേ അമൃതോപമം. പരിണാമം, അങ്ങനെ നമ്മൾ കുറെ കാലം ഈ പ്രഭുപാദരുടെ നിയമങ്ങൾ നിബന്ധനകൾ അനുസരിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ ആ ദുശീലങ്ങളെല്ലാം പോയിട്ട് ഭഗവാനോടുള്ള ഭക്തിയും അതുകൂടാതെ സത്വഗുണവും എല്ലാം നമ്മിൽ വളർന്നു വരുമ്പോൾ അത് നമുക്ക് വളരെയധികം സുഖമായിട്ട് തോന്നുന്നു. കാരണം ദുശീലങ്ങൾ ഒന്നും തന്നെയില്ല. ആ ദുശീലങ്ങളെല്ലാം മാറുമ്പോൾ തന്നെ നമ്മുടെ ശരീരം സന്തോഷഭരിതമാകുന്നു. നമ്മുടെ ആ പാപകർമ്മ ഫലങ്ങളെല്ലാം പോയി മനസ്സിൽ ആധ്യാത്മികമായിട്ടുള്ള ഭഗവാന്റെ ജ്ഞാനം നമ്മിൽ ഉണരാനായിട്ട് തുടങ്ങുമ്പോൾ അത് നമ്മളെ സന്തോഷിപ്പിക്കുന്നു. അങ്ങനെയുള്ള സുഖമാണ് സാത്വികം എന്ന് പറയുന്നത്. ആത്മബുദ്ധി പ്രസാദജം, ആത്മാവിന് അതിന്റെ ആത്മീയ ജ്ഞാനത്തെ പ്രസാദനം അല്ലെങ്കിൽ കൊടുക്കുന്നത് എന്ന് പറയുന്നു. ആത്മസാക്ഷാത്കാരത്തെ ഉണർത്തുന്നത് എന്ന്. ആത്മസാക്ഷാത്കാരത്തിനായുള്ള യത്നത്തിൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനും മനസ്സിനെ ആത്മാവിൽ കേന്ദ്രീകരിക്കാനുമായി പല നിയമ നിബന്ധനകൾക്കും വഴങ്ങേണ്ടതുണ്ട്. കർക്കശങ്ങളാണ് അവയെല്ലാം, വിഷം പോലെ കൈപ്പേറിയതാണ്. അവയെ വേണ്ടും വിധം അനുഷ്ഠിച്ചാലാകട്ടെ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് എത്തുവാനും സാധിക്കുന്നു. അതിന് അങ്ങനെയുള്ള സുഖം സത്വഗുണത്തിലുള്ളതാണ് എന്ന് പറയുന്നു. വിഷയേന്ദ്രിയ സംയോഗാദിയത്തദഗ്രേ അമൃതോപമം പരിണാമേ വിഷമിവ തത്സുഖം രാജസംസ്കൃതം. വിഷയ ഇന്ദ്രിയ സംയോഗാത്, ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളുമായിട്ടുള്ള സംയോഗം കൊണ്ട്, അതായത് നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള വസ്തുക്കളുമായിട്ട് സംയോഗം ഉണ്ടാകുമ്പോൾ അവയെ അനുഭവിക്കണമെന്നുള്ള ആഗ്രഹമാണ് രാജസികനുള്ളത്. ഭൗതികമായിട്ടുള്ള വസ്തുക്കളെ അനുഭവിക്കണം, സുഖം അനുഭവിക്കണം എന്ന്. അപ്പോൾ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭൗതികമായിട്ടുള്ള വസ്തുക്കളെ അനുഭവിക്കുമ്പോൾ തുടക്കത്തിൽ അതെല്ലാം വളരെയധികം സന്തോഷമായിട്ട് തോന്നും. പക്ഷേ ക്രമേണ അത് വിഷമായിട്ട് തോന്നും, പരിണമിക്കും. അങ്ങനെയുള്ള സുഖമാണ് രാജസികം എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃത തുല്യമെങ്കിലും ഒടുവിൽ വിഷപ്രായമാകും. രാജസികമാണ് ഈ സുഖം എന്ന് പറയുന്നു. അതായത് അത് നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിൽ ഇപ്പോൾ ഒരു പുരുഷനും സ്ത്രീക്കും അന്യോന്യം പ്രഭുപാദ പറഞ്ഞിരിക്കുന്നതാണ് ഇത് പറയുന്നത്. അന്യോന്യം ആകർഷണം ഉണ്ടാകുന്നു. അവർക്കത് തുടക്കത്തിൽ വളരെയധികം സന്തോഷമായിട്ട് തോന്നുന്നു. പക്ഷേ ക്രമേണ ആ ബന്ധം അവർക്ക് ഇരുവർക്കും വളരെയധികം അസഹ്യമായിട്ട് തോന്നുന്നു. പിന്നീട് ഡൈവോഴ്സിലെല്ലാം ചെന്ന് ചേരുന്നു. അപ്പോൾ തുടക്കത്തിൽ വളരെ സന്തോഷമായിരുന്നില്ലേ, പക്ഷേ അവസാനം അത് കൈപ്പേറിയതാകുന്നു. അങ്ങനെയുള്ള ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിൽ ഉണ്ടാകുന്ന ആകർഷണം അത് തുടക്കത്തിൽ മാത്രമേ ഉള്ളൂ, അവസാനം അത് കൈപ്പേറിയതാണ്. അതാണ് രാജസം. യദഗ്രേച്ചാനുബന്ധേ ച സുഖം മോഹനമാത്മനഃ നിദ്രാലസ്യ പ്രമാദോത്ഥം തത്താമസമുദാഹൃതം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായ സുഖമാണ് താമസം. അപ്പൊ നോക്കൂ, ഭഗവാൻ 14ാമത്തെ അധ്യായം മുതൽ ഇപ്പോൾ 18ാമത്തെ അധ്യായം വരെ ഓരോ അധ്യായത്തിലും ഭഗവാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ഓരോ കാര്യത്തെയും കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം നമുക്ക് എങ്ങനെ മോചനം നേടാമെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്നതും നമുക്കുണ്ടാകുന്നതും എല്ലാം ഈ ത്രിഗുണങ്ങളുടെ പ്രവൃത്തി മൂലമാണ് ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതിൽ നിന്നുള്ള മോചനമാണ് ഈ ഭൗതികതയിൽ നിന്നുള്ള മോചനം. അതിന് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
ഭൗതികതയിൽ വിരക്തിയും ഭഗവാനോട് ആസക്തിയും വർദ്ധിപ്പിക്കുക. അതാണ് ഇനി അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നത്. ന തദസ്തി പൃഥിവ്യാം വാ ദിവി ദേവേഷു വാ പുനഃ സത്വം പ്രകൃതിജൈർമുക്തം യഥേഭിഹി സ്യാത്രിഭിർഗുണൈഹി. ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. എല്ലാ ജീവികളും ശരീരം, ഭൗതിക പ്രപഞ്ചത്തിൽ ശരീരം സ്വീകരിക്കുന്ന എല്ലാ ജീവികൾക്കും ഈ 3 ഗുണങ്ങളുടെ ബന്ധനത്തിൽ തുടരണം. ഈ 3 ഗുണങ്ങളുടെ നിയന്ത്രണത്തിൽ മാത്രമേ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ പറയുകയാണ്. അത് എല്ലാ ഗ്രഹങ്ങളിലും ബാധകമാണ്. ഇനി ഭഗവാൻ ഇത് ഒരു പോർഷൻ അത് കഴിഞ്ഞു. ഇനി ഭഗവാൻ ഈ ഗുണങ്ങളോട് കൂടി ശരീരം സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ഈ ഗുണങ്ങൾക്ക് വിധേയരായിട്ട് നമ്മിൽ ഓരോ പ്രത്യേക സ്വഭാവം ഉണ്ടാകുന്നു. അതാണ് ചാതുർവർണ്ണ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര സ്വഭാവങ്ങൾ. സാത്വിക രാജസിക താമസിക ഗുണങ്ങളാൽ നമുക്കുണ്ടാകുന്ന സ്വഭാവങ്ങളാണ് ഇവയെല്ലാം. ആ സ്വഭാവം ഉള്ളവർ, ഓരോ പ്രത്യേക സ്വഭാവം ഉള്ളവർ, അവരുടെ സ്വഭാവത്തിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഭഗവാൻ പറയുകയാണ് ഇനി അടുത്ത 3 ശ്ലോകത്തിലൂടെ. അതുകൂടാതെ ആ സ്വഭാവം ഉള്ളവർ, അവർ ആര് തന്നെയാകട്ടെ, അവർക്ക് ഈ 3 ഗുണങ്ങളെ മറികടക്കുവാനും ആ ഭഗവാനെ പ്രാപിക്കാനും എന്താണ് വഴി? അതാണ് ഭഗവാൻ ഇനി പറയുന്നത്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശരീരസ്ഥനായിട്ടുള്ള ഏതൊരുവനും ഈ 3 ഗുണങ്ങൾ ബാധകമാണ്. അവർ ഈ 3 ഗുണങ്ങളുടെ നിയന്ത്രണത്തിൽ മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? 3 ഗുണങ്ങൾ അവിടെ ഇരിക്കട്ടെ. നമ്മുടെ ശരീരം നമ്മൾക്ക് ഒരു പ്രത്യേക സ്വഭാവവും നൽകിയിട്ടുണ്ട്. ആ സ്വഭാവത്തോടു കൂടി പ്രവർത്തി ചെയ്യുക. പിന്നീട് എങ്ങനെ ഭഗവാനെ പ്രാപിക്കാം? അത് ഭഗവാൻ അടുത്ത ശ്ലോകത്തിലൂടെ പറഞ്ഞു തരികയാണ്. ബ്രാഹ്മണ ക്ഷത്രിയ വിശാം ശൂദ്രാണാം ച പരന്തപ കർമാണി പ്രവിഭക്താനി സ്വഭാവ പ്രഭവൈർഗുണൈഹി. ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെയും തിരിച്ചറിയുന്നത് ത്രിഗുണങ്ങളെ ആധാരമാക്കി ഉണ്ടാകുന്ന സ്വഭാവ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇനി ബ്രാഹ്മണന്റെ സ്വഭാവം എങ്ങനെയാണ് വ്യത്യാസം വരുന്നത് എന്ന് പറയുന്നു. സാത്വിക ഗുണത്തിലുള്ളവരാണ് ബ്രാഹ്മണർ എന്ന് പറയുന്നു. അപ്പോൾ അവർക്ക് എന്തെല്ലാം ഗുണങ്ങൾ, സ്വഭാവം ഉണ്ടായിരിക്കും? അവരുടെ സ്വഭാവം എങ്ങനെയായിരിക്കും? അവരുടെ പ്രവൃത്തി വിശേഷങ്ങൾ എന്തൊക്കെയായിരിക്കും? അതാണ് പറയുന്നത്. ശമോദമസ്തപ ശൗചം ക്ഷാന്തിരാർജവമേവച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവചം. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവർത്തികളുടെ ഗുണവിശേഷങ്ങൾ. അതായത് സാത്വിക സ്വഭാവത്തിൽ ഇരുന്നു കൊണ്ട് പുണ്യകർമ്മങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ആത്മജ്ഞാനം സ്വീകരിക്കാനായിട്ട് പ്രയത്നിക്കുന്ന ഒരു വ്യക്തിയിൽ, ഒരു ബ്രാഹ്മണനിൽ ഈ ഗുണങ്ങളെല്ലാം കാണുവാൻ സാധിക്കും എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. നാമനിഷ്ഠ ദാസപ്രഭുജി വന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തെ ക്ലാസ്സിൽ. ഹരേ കൃഷ്ണ പ്രഭുജി. Hare Krishna, Prabhuji. Krishna. Hare Krishna. Your slides are looking very neat, clean. Who made this? Aishwarya Mataji, no? English. Very nice. Aishwarya Mataji looking, translated to Malayalam. Looking very nice. Yes, ma, Prabhuji. Okay. Hare Krishna. Hare Krishna. So I'll just take 10 minutes disturbance. Okay, Prabhuji. Okay, Prabhuji. I will just came to connect you to temple. From temple, I come to invite all of you. This is our Radha Krishna temple, Acharya Prabhupada. I came to invite everybody that please come and take their blessing sometime. And this is Mangalore. You all know about Kerala. This is our Mangalore. And we have been working here with the students, making them chant Krishna Nama. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama. പ്രഭുജി, ഇതിനു മുൻപ് ഇവിടെ ഈ 2 വർഷമായിട്ട് ഈ കൊറോണ വരുന്നതിന് മുൻപ് പ്രഭുജി മംഗളൂരിലെ കോളേജുകളിലെല്ലാം ഇത് ക്ലാസ് എടുക്കുമായിരുന്നു. അവിടെ ഹരേ കൃഷ്ണ ജപം അവർക്കെല്ലാം പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതാണ് ഇവിടെ വീഡിയോ കാണിക്കുന്നത്.
So 20 years we were doing only this work, meeting students, teaching about Krishna consciousness, meeting students, talking about Krishna consciousness, distributing books in the city, and doing big festivals. But even though we were doing all this thing, some breakthrough was not having, some huge movement where thousands of people start following you. That is what anybody, you will all try. That was not happening. What to do, we were thinking. And suddenly what happened? Corona came and everything was closed. Yes, Mataji, you can tell. അപ്പോ പ്രഭുജി പറയുന്നത് അങ്ങനെ പ്രഭുജി അവിടെ ഉത്സവങ്ങള് അമ്പലത്തിൽ ഉത്സവങ്ങളെല്ലാം നടത്തുമായിരുന്നു, കോളേജുകൾ സ്പീച്ച് എല്ലാം ചെയ്യുമായിരുന്നു. പക്ഷെ എന്നാലും ഒരു ഗ്രൂപ്പായിട്ട് അല്ലെങ്കിൽ ആ കോൺഗ്രിഗേഷൻ ഭക്തന്മാർ ഇതേപോലെ വളരെ അധികം ഒന്നും അമ്പലത്തിലേക്ക് വരുമായിരുന്നില്ല. കുറച്ചു പേരുണ്ടാകും സൺഡേ ഫീസ്റ്റ് അതെല്ലാം ചെയ്യുവാനായിട്ട്. അങ്ങനെ പക്ഷെ ജനങ്ങളിൽ ഒരു ഉത്സാഹം വരാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, അമ്പലത്തിലേക്ക് വരാനും ഭക്തി വർദ്ധിപ്പിക്കാനും എന്നെല്ലാം ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ കൊറോണ എന്നുള്ള മഹാമാരി വന്നത്. So then my guru ordered me, why don't you start online class? Because of Corona, 3 months I was sitting. March it started, April, May, I was just sitting, no work. Then I got an adesha, why don't you teach online? I said, okay, I'll try. So the first poster I made, and miracle, I got 10,000 registration. പ്രഭുജിയുടെ ഗുരു ജയപാതക സ്വാമിജി അദ്ദേഹത്തോട് പ്രഭുജി ചോദിച്ചു എന്താണ് ചെയ്യേണ്ടത്. 2 മാസം പ്രഭുജി മാർച്ച് ഏപ്രിൽ നമ്മുടെ ഈ ലോക്ക്ഡൌൺ എല്ലാം തുടങ്ങിയപ്പോൾ ആരും അമ്പലത്തിലേക്ക് വിസിറ്റിനും വരുന്നില്ല, ഇവർക്കും എവിടേക്കും പോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഗുരുജി പറഞ്ഞത് നമ്മ ഓൺലൈൻ ക്ലാസ് തുടങ്ങിക്കൂടെ. അങ്ങനെ ജൂണിൽ ഫസ്റ്റ് ഓൺലൈൻ ക്ലാസ് തുടങ്ങുകയാണ്. പക്ഷേ ആ ഓൺലൈൻ ക്ലാസ്സിന് 10,000 രജിസ്ട്രേഷൻ, 10,000 ആൾക്കാർ ഫസ്റ്റ് ടൈം തന്നെ 10,000 രജിസ്ട്രേഷൻ ആണ്. And then it became 22. Now yours is 22 batch. Now 23rd batch is coming in April. And month of March there is holiday. അപ്പോൾ ഇനി നമ്മുടെ ഇപ്പോ 22ാമത്തെ ബാച്ച് ആണ്. ഇനി ഏപ്രിൽ 23ാമത്തെ ബാച്ച് തുടങ്ങുന്നു. അപ്പോ why there is holiday? Because we are all going to Vrindavan in the month of March. അപ്പോൾ അതുകൊണ്ട് വൃന്ദാവനത്തിലേക്ക് എല്ലാവരും മാർച്ചിൽ വൃന്ദാവനത്തിലേക്ക് ഒരു പിൽഗ്രിമേജ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മാർച്ചിൽ ഒരു ഹോളിഡേ വന്നിരിക്കുന്നു. പിന്നീട് ഏപ്രിലാണ് ഇനി അടുത്ത ക്ലാസ് ഉള്ളത്. So this is Gita Shasam Idam Punyam. To hear Bhagavad Gita is so punya, so much auspicious. Anybody make patad, yah patet prahatah puman. Anybody makes effort to understand Bhagavad Gita, Vishnu padam avapnoti. He goes to Vaikuntha and there is no more any bhaya shoka in his life. അപ്പോൾ ഗീതാശാസ്ത്രം പഠിക്കുന്നത് എന്നത് വളരെ വളരെ പുണ്യകർമ്മമാണ്. അപ്പോൾ അത് പഠിക്കുന്ന വ്യക്തിക്ക് എന്ത് സംഭവിക്കുന്നു? വിഷ്ണുവിന്റെ പദത്തിലേക്ക്, ഭഗവാന്റെ വൈകുണ്ഠ ലോകത്തിലേക്ക് നേരിട്ട് പോകാൻ സാധിക്കുമെന്ന് പറയുന്നു. കൂടാതെ ഈ ഭൗതിക പ്രപഞ്ചത്തിലിരിക്കുമ്പോഴാണെങ്കിലോ ഭയശോകാതിവർജിത, ഭയമോ ശോകമോ ഒന്നും ഇല്ലാത്ത ഒരവസ്ഥയിൽ നമുക്ക് ജീവിക്കാനും സാധിക്കുന്നു. So aho bato sapachu abhigariyani yat jeev agre vartate namado. Look at this man, swapacho abhigariyan. That even though this person is in an ordinary birth, but he has become so worshipable because jeev agre means tip of the tongue. God's name has come. This person has become so, how did he become so fortunate, so great? He must have done tapasya, jushushu arya. He must have done all the kind of tapasya. He must have done all yagnas. He must have taken bath in all the holy places. Maybe he has studied all the shastras. How he has become so fortunate? അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എത്ര അധമമായ കുലത്തിൽ ജനിച്ച ഒരാളാണെങ്കിൽ കൂടെ അദ്ദേഹം വളരെയധികം പുണ്യവാനാണ് എന്ന് പറയുന്നു. കാരണം അങ്ങനെയുള്ള ഒരാളുടെ നാവിൽ
ഭഗവാന്റെ നാമം വരികയാണെങ്കിൽ, അദ്ദേഹത്തിന് ഭഗവാന്റെ നാമം ജപിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ അദ്ദേഹം അങ്ങനെ ഒരാൾക്ക് എങ്ങനെ സാധിക്കുന്നു എന്നാണ് ഇവിടെ അത്ഭുതപ്പെടുന്നത്. കാരണം ചിലപ്പോൾ അദ്ദേഹം വളരെയധികം പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ, തപസ് ചെയ്ത് കാണുമോ, അല്ലെങ്കിൽ യജ്ഞങ്ങൾ ചെയ്ത് കാണുമോ, എന്താണ് എന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ അദ്ദേഹത്തിന് ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള ആൾ ഇത്രയധികം പുണ്യകർമ്മങ്ങൾ ചെയ്ത് കാണണം. കാരണം ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിക്കുക എന്നുള്ളത് അത്രയധികം വലിയ ഒരു കർമ്മമാണ്, കാര്യമാണ് എന്ന് പറയുന്നു. Prithviche yatvacha nagaradi grama surata pracharame mora naam. As many towns and villages are in the face of earth, Chaitanya Mahaprabhu wanted make everybody fortunate. ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗ്രഹമായിരുന്നു, അദ്ദേഹം ഇത് ചെയ്തിരുന്നു. അദ്ദേഹം ഇത് എല്ലാവരോടും പറഞ്ഞിരുന്നു. അതായത് ഈ പൃഥ്വിയിൽ, ഭൂമിയിൽ എല്ലാ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും എല്ലാം എന്റെ നാമം പ്രചരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. Hare Nam, Hare Nam, Hare Nam eva kevalam kalau nasti eva nasti eva nasti eva gatiranita. In Kali Yuga there is nothing better than the nama of the Lord. There is nothing better than that. കലിയുഗത്തിൽ ഭഗവാന്റെ നാമം ജപിക്കുകയല്ലാതെ വേറെ നാസ്തിയേവ ഗതിരന്യത. വേദം നമുക്ക് ഒരു ഗതി, നമുക്കൊരു ശ്രേഷ്ഠതയിലേക്ക് ഉയരുവാനായിട്ട് വേറെ ഒന്നും തന്നെ ആവശ്യവുമില്ല, വേറെ ഒന്നും തന്നെ ഇല്ലയുമ എന്ന് പറയുന്നു, ഭഗവാന്റെ നാമോച്ചാരണമല്ലാതെ. So please come take darshan of Shri Shri Radha Govinda and come to Mangalore sometime. You go to Kulur Mokambika, then very near next is your Udupi, and the next is Mangalore. So you please come to Mangalore also. കൊല്ലൂർ മൂകാംബികയിലേക്കെല്ലാം എല്ലാവരും പോകുന്നുണ്ടാകും. അപ്പോൾ അവിടേക്ക് പോകുന്ന വഴിക്കാണ് ആദ്യം മാംഗ്ലൂർ കിട്ടുന്നത്, പിന്നീട് ഉടുപ്പി, പിന്നെയാണ് മൂകാംബിക വരുന്നത്. അപ്പോൾ മംഗളൂരുവിൽ സിറ്റിയിൽ തന്നെയാണ് പ്രഭുജിയുടെ അമ്പലം ഇരിക്കുന്നത്. We are also making very nice facility for them. So when they come to, we are developing a beautiful temple in this 1.5 acre land. Our construction has now started. We want to finish only within 6 months. We want to finish whole construction so that there are nice guest house, and we are making guest house here, big guest house, 5-story guest house. We are making the temple facing east like this, and we're making ashram here. This we are trying to make it ready by Janmashtami, so that when you come to Mangalore, there will be nice facility for you to stay, and you can join various courses, even staying in the temple for 1 week, 10 days. അപ്പോൾ ഇത് മംഗളൂരിൽ തന്നെയുള്ള ഒരു കൂളൂർ എന്നുള്ള സ്ഥലത്ത് അമ്പലം പണിയാനായിട്ട് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. 1.5 ഏക്കർ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. അവിടെ പ്രഭുജി പറയുന്നത് 5 നിലയുള്ള ഒരു ഗസ്റ്റ് ഹൗസും പണിയുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും അവിടെ ദർശനത്തിന് വരുന്നവർക്ക് നന്നായിട്ട് താമസിക്കാനുള്ള സ്ഥല സൗകര്യങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അമ്പലമുണ്ട്, പിന്നെ ബ്രഹ്മചാരി ആശ്രമം, അതുകൂടാതെ ഗസ്റ്റ് ഹൗസും കൂടെ ചേർത്തിട്ടുള്ള കൺസ്ട്രക്ഷനാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. 6 മാസത്തിനുള്ള അടുത്ത ജന്മാഷ്ടമിക്ക്, അഷ്ടമിരോഹിണിക്ക് മുന്നേ ഇത് തീർക്കണമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. This is a beautiful piece, and this is our Radha Govinda. ഇതാണ് അമ്പലത്തിന്റെ മാതൃക.
Okay, very nice. So happy to see all devotees. When we got the land, we all went there first time. And so also, if you like to do, we need help to construct this temple quickly. If you can do some seva, there are small seva starting for 500 rupees, 1,500. Any small seva will be very grateful to all of you. അപ്പോൾ അമ്പലം പണിയാനായിട്ട് എല്ലാവരുടെയും സഹായം ആവശ്യമുണ്ട്. 500 രൂപയിൽ തുടങ്ങുന്നു. ഒരു ഇഷ്ടിക അല്ലെങ്കിൽ അതിന് 500 രൂപ, അല്ലെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റിന് 5000. അപ്പോ അങ്ങനെ നിങ്ങൾക്ക് പറ്റാവുന്നിടത്തോളം നിങ്ങൾക്ക് എത്ര സാധിക്കുമോ അത്രയ്ക്ക് അമ്പലം പണിയാനായിട്ട് എന്തെങ്കിലും ഡൊണേഷൻ കൊടുക്കാൻ സാധിക്കുമെങ്കിൽ വളരെ നന്നായിരുന്നു. We also did recently Bhumi Puja. ഇതവിടെ ഭൂമി പൂജ ചെയ്ത വീഡിയോ ആണ്. അമ്പലം കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട്. So now our Gita 18 course, we are also doing Yatra. We went to Mayapur on October 25. It was very beautiful. And we not even seen these people before, but it was so happy to see all of them together. മായാപൂർ യാത്രയ്ക്ക് പോയപ്പോൾ ഇതേപോലെ നമ്മുടെ ഇങ്ങനെ ക്ലാസ് അറ്റൻഡ് ചെയ്ത ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്തവരായിരുന്നു മായാപൂർ യാത്രയ്ക്ക് എല്ലാവരും പോയത്. കാരണം ആരെയും മുമ്പ് കണ്ടിട്ടില്ല. കാരണം നിങ്ങൾ എല്ലാവരും വീഡിയോ ഓഫ് ചെയ്തിട്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പോൾ നേരിട്ട് മായാപൂർ യാത്രയ്ക്ക് പോയപ്പോൾ ഇതുവരെ കാണാത്ത ഇവരെ എല്ലാവരെയും നേരിട്ട് കാണാനും എല്ലാവരും വളരെ സന്തോഷമായിട്ട് യാത്ര ചെയ്തിട്ട് വന്നു എന്ന് പറയുന്നു പ്രഭുജി. അതേമാതിരി തന്നെ ഇപ്പോൾ മാർച്ചിൽ വൃന്ദാവനത്തിലേക്കും ഈ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവരെല്ലാവരുമാണ് മാർച്ചിൽ പോകുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 പ്രഭുപാദ കി ജയ മായാപുർ ധാം കി ജയ. So very nice. So we had, this is our Guru Maharaj. He is a disciple of Prabhupada. We took his blessings also, His Holiness Jayapataka Maharaj. And we took blessings of so many senior devotees. അവിടെ ഒരുപാട് ഇദ്ദേഹം പ്രഭുപാദരുടെ നേരിട്ട് ഡിസൈപ്പിൾ ആണ് ജയപാതക സ്വാമിജി. അദ്ദേഹത്തിന് കാണുവാൻ സാധിക്കും. അദ്ദേഹം മായപ്പൂരിലാണ്. അതേമാതിരി ഒരുപാട് സീനിയർ ഡിവോട്ടീസിനെ കാണാനും അവരുടെ പ്രീച്ചിങ് കേൾക്കാനും എല്ലാം സാധിച്ചു. ഇതാണ് മായപ്പൂർ അമ്പലം. It's a beautiful campus of Mayapur, and we used to every day attend Mangalarti and then have nice Sankirtana every day and hear the Krishna Katha. Everywhere we go, we hear the Katha of the place. Okay. Now, Vrindavan Yatra for all of you. I came to also invite you. And which date? You have to reach on 21st. You have to reach 21st Vrindavan. 22nd, 23rd, 24th, 25th. 4 days of the Yatra. 26th, you are leaving back. So you can say technically this is 21st to 25th, you can say. 4 days of Yatra. We will be going to various places. Vrindavan has only 5,000 temples. Mostly when people go to Mathura, they just visit Janmasthana. They don't know all the Leela of Krishna is Mother Yashoda with the Gopas, with the Gopis, with the Radharani. Everything is in Vrindavan. വൃന്ദാവൻ യാത്ര മാർച്ച് 21-ാം തീയതി നിങ്ങൾ പുറപ്പെടുന്നുണ്ടെങ്കിൽ വൃന്ദാവനത്തിൽ എത്തണം. ഓൺവേർഡും പിന്നെ തിരിച്ചുള്ള യാത്ര അത് നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യണം. 21-ാം തീയതി അവിടെ എത്തിക്കഴിഞ്ഞാൽ 22, 23, 24, 25 4 ദിവസമാണ് അവിടെ യാത്ര ചെയ്യുന്നത്.
പിന്നീട് 26-ാം തീയതി തിരിച്ച് നമ്മൾ മടങ്ങുകയായി. അപ്പോൾ വൃന്ദാവനത്തിൽ നിയർലി 5000 ടെമ്പിൾ ഉണ്ട്. ഭഗവാന്റെ പൂജകൾ നടന്ന സ്ഥലങ്ങളെല്ലാം വൃന്ദാവനത്തിൽ കാണിച്ചു. Hare Krishna. So with devotees, you also want to do Sankirtan, you want to do Parikrama, you want to hear Katha, you have Prasadam. So take the opportunity if it is possible. അപ്പോൾ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ചേരാം. കാരണം നമുക്ക് ഭക്തന്മാരോട് ഒരുമിച്ച് സങ്കീർത്തനം ചെയ്യാം, ഒരുമിച്ച് പ്രസാദം കഴിക്കാം, ഒരുമിച്ച് നഗര സങ്കീർത്തനം, പദയാത്ര ഇതെല്ലാം ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. Okay, Hare Krishna. So this is our Shri Radha Govinda. Kerala and Mangalore are very near. You plan a visit and please come. അപ്പോൾ കേരളത്തിന് അടുത്തായിട്ട് വരുന്നു മാംഗ്ലൂർ. അപ്പോൾ നിങ്ങൾ അമ്പലത്തിലേക്ക് വരാനായിട്ട് പ്രഭു ക്ഷണിക്കുകയാണ്, പ്ലാൻ ചെയ്യാനായിട്ട്. We have a beautiful guest house. You can stay with us. അവിടെയും ഇപ്പോൾ വാടകയ്ക്കാണ് രാധാ ഗോവിന്ദ ഡീറ്റീസ് ഉള്ളതെങ്കിലും അവിടെയും പ്രഭുജി ഗസ്റ്റ് ഹൗസ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. വിസിറ്റിന് പോകുകയാണെങ്കിലും താമസ സൗകര്യം ലഭിക്കുന്നതായിരിക്കും അമ്പലത്തിൽ തന്നെ. Thank you, Mataji. I came middle to disturb your class. Hare Krishna. Everybody is happy. You are enjoying Mataji's hard work. If anyone has to, I'll open. Everybody, I open. Anybody? Everybody is happy. You are all enjoying. Happy. We are happy. Hare Krishna. Mataji is doing wonderful hard work for all of you, isn't it? Yes. Hare Krishna, Prabhuji. Yes, Hare Krishna. Hare Krishna, Prabhuji. We are truly enjoying. Yes, Hare Krishna. Okay. Hare Krishna. Thank you very much. So, Thank you, Prabhuji. So please visit sometime. Visit Mangalore. Okay. Yes, sure. Hare Krishna. Hare Krishna. Hare Krishna. Everybody. Hare Krishna. Hare Krishna. Okay, I'll take leave now. Mataji's class is in the middle. I'll not disturb. Hare Krishna. Thank you very much. Hare Krishna. Hare Krishna, Mataji. Hare Krishna. ഇപ്പോൾ 8 മണിയാവുന്നു. പക്ഷെ 15 നിമിഷം കൂടെ എല്ലാവരും വെയിറ്റ് ചെയ്യണേ. ഇപ്പോൾ നമ്മൾ എവിടം വരെ എത്തി? ഈ ക്ഷത്രിയന്മാരുടെ സ്വഭാവത്തെ കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. ശൗര്യം തേജോ ധൃതിർദാക്ഷ്യം യുദ്ധേ ചാഭ്യപലായനം ദാനം ഈശ്വര ഭാവശ്ചാ ക്ഷാത്രം കർമ്മ സ്വഭാവജം പരാക്രമം ഫലം ദൃഢനിശ്ചയം നൈപുണ്യം യുദ്ധത്തിൽ ധൈര്യം ഔദാര്യം നേതൃത്വം എന്നിവയത്രേ ക്ഷത്രിയരുടെ പ്രവർത്തികളുടെ സ്വാഭാവിക ഗുണങ്ങൾ. അപ്പോൾ രാജസിക ഗുണവും അതുകൂടാതെ അതിന്റെ സ്വഭാവം എന്തായിരിക്കണം? ഇതേപോലെയുള്ള സ്വഭാവമുള്ളവരെ നമ്മൾ ക്ഷത്രിയർ എന്ന് വിളിക്കുന്നു. കൃഷിഗോരക്ഷ്യ വാണിജ്യം വൈശ്യകർമ്മ സ്വഭാവജം പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാഭി സ്വഭാവജം. കൃഷി ഗോരക്ഷ വ്യാപാരം എന്നിവ വൈശ്യർക്ക് സ്വാഭാവികങ്ങളായ കർമ്മങ്ങളാണ്. ശൂദ്രരുടേത് അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കലും ആകുന്നു. അപ്പോൾ ഈ 3 ഗുണങ്ങളാൽ നമ്മിൽ ഏത് സ്വഭാവം വളർന്നു വരുന്നോ
അതിനനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു. അല്ലാതെ നമുക്ക് നിവൃത്തിയില്ല. നമ്മൾ ആ ഗുണത്തിന്റെ പ്രഭാവത്താൽ നിർബന്ധിതരാകുകയാണ് ഇതേപോലെ കർമ്മങ്ങൾ ചെയ്യുവാൻ. അപ്പോൾ അത് ജാതി വ്യവസ്ഥയല്ല, പിന്നെയോ ഗുണത്തിനും സ്വഭാവത്തിനും അനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ അവനവന്റെ ഗുണത്തിനും സ്വഭാവത്തിനും അനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് ഭഗവാന്റെ ആ പൂർണ്ണതയെ, ജീവിതത്തിന്റെ പൂർണ്ണതയെ പ്രാപിക്കുവാൻ സാധിക്കും? അതാണ് 46-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. യതഃ പ്രവൃത്തിർഭൂതാനാം യേന സർവമിദം തദം സ്വകർമ്മണാ തമഭ്യർച്ച്യ സിദ്ധിം വിന്ധതി മാനവഃ. സർവജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം. അപ്പോൾ ഭഗവാൻ പറയുന്നു, സ്വകർമ്മങ്ങളിൽ കൂടി അവനവന്റെ കർമ്മം ചെയ്യുക, അതിനോടൊപ്പം സർവജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുകയും ചെയ്യുക. രണ്ടും നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകണം. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ പരിപൂർണതയെ, ലക്ഷ്യം എന്തായിരിക്കണം? ഭഗവത് പ്രാപ്തി. ആ മനുഷ്യജന്മം ലഭിച്ചത് കൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്തായിരിക്കണം? ഭഗവത് പ്രാപ്തി. ആ ഭഗവത് പ്രാപ്തിയെ പ്രാപിക്കുവാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ള കർമ്മത്തെ നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ കർമ്മം നമ്മൾ ഫലേച്ഛയില്ലാതെ നമ്മൾ അനുഷ്ഠിക്കണം. അതിനോടൊപ്പം ഭഗവാനെ സേവിക്കുകയും ചെയ്യണം എന്നാണ് പറയുന്നത്. അതിനോടൊപ്പം വേറൊരു കാര്യവും കൂടെ ഭഗവാൻ പറയുന്നുണ്ട്. ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമ്മ സ്വനുഷ്ഠിതാത് സ്വഭാവനിയതം കർമ്മ കുർവൻ ആപ്നോതി കിൽപിഷം. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ നന്ന് കുറ്റമറ്റതായില്ലെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുക എന്നതാണ്. അവനവന്റെ പ്രവൃത്തി ചെയ്യുമ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ, അതിലെന്തെങ്കിലും കുറവുകൾ നമുക്ക് തോന്നിയാലും ശരി, മറ്റുള്ളവരുടെ പ്രവൃത്തി ചെയ്യാനായിട്ട് നമ്മൾ പോകരുത്. അതായത് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര, ഈ 4 സ്വഭാവങ്ങളിൽ ഏതെങ്കിലും ഒരു സ്വഭാവമായിരിക്കും നമുക്ക് ലഭിച്ചിരിക്കുക. അപ്പോൾ ആ സ്വഭാവത്തിനനുസരിച്ചുള്ള പ്രവൃത്തി നമ്മൾ ചെയ്യണം. വേറൊരാളുടെ സ്വഭാവത്തിനനുസരിച്ചുള്ള പ്രവൃത്തി, നമ്മുടെ സ്വഭാവം അതല്ലെങ്കിലും നമ്മൾ അവരുടെ പ്രവൃത്തി ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അത് നമുക്ക് യോജിച്ചതായിരിക്കുകയില്ല, അത് ശ്രേയസ്സായിരിക്കുകയില്ല എന്ന് ഭഗവാൻ പറയും. അവനവന്റെ സ്വഭാവത്തിനനുസരിച്ചുള്ള പ്രവൃത്തി അതേതാണോ അത് ചെയ്യുന്നതാണ് നമുക്ക് ശ്രേയസ്. കാരണം സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപപ്രതികരണം ഏൽക്കുകയില്ല. അവനവന്റെ ഗുണത്തിനും സ്വഭാവത്തിനനുസരിച്ച് ഏത് കർമ്മം ലഭിച്ചിട്ടുണ്ടോ അത് അനുഷ്ഠിക്കുക. അപ്പോൾ പാപപ്രതികരണത്തിൽ നിന്ന് മോചിതരാകുവാൻ സാധിക്കും. അല്ലാതെ അവനവന്റെ ലഭിച്ചിട്ടുള്ള കർമ്മം മോശമാണ്, അതിൽ എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും ഉണ്ട്, അത് ചെയ്തിട്ട് എനിക്ക് ഒരിക്കലും മേൽഗതി വരുന്നില്ല എന്നെല്ലാം വിചാരിച്ച് വേറെ ജോലിയിൽ ഏർപ്പെടുമ്പോൾ അത് നമ്മളെ പാപത്തിന് വിധേയരാക്കുന്നു. ഭഗവാൻ പറയുന്നത് ഏത് കർമ്മമാണെങ്കിലും അതിൽ ദോഷമുണ്ടായിരിക്കും. ഇത് ഭൗതിക പ്രകൃതിയാണ്. സഹജം കർമ്മ കൗന്ദേയ സദോഷം അഭിനത്യചേത് സർവാരംഭാഹി ദോഷേണ ധൂമ്നേനാഗ്നിരിവാവൃതാഹ. അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും എന്തെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കാവുന്നതല്ല എന്ന് ഭഗവാൻ പറയുന്നു. ഇങ്ങനെ അവനവന്റെ കർമ്മവും ചെയ്യുക, അതിനോടൊപ്പം ഭഗവാനെ ആരാധിക്കുകയും ചെയ്തുകൊണ്ട് നമുക്ക് പരിശുദ്ധരാകുവാൻ സാധിക്കുന്നു, പാപകർമ്മങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്നു, അങ്ങനെ ആത്മജ്ഞാനത്തിലേക്ക് ഉയരുവാൻ സാധിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. 49-ാമത്തെ ശ്ലോകത്തിൽ അസക്ത ബുദ്ധി സർവത്ര ജിതാത്മാ വിഗത സ്പൃഹഃ നൈഷ്കർമ്മ്യ സിദ്ധിം പരമാം സന്യാസേനാധിഗച്ഛതി. ആത്മസംയമനം നേടിയവനും അനാസക്തനും ഭൗതിക സുഖഭോഗങ്ങളെല്ലാം അവഗണിച്ചവനുമായ ഒരാൾക്ക് ത്യാഗ പരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാൻ കഴിയും. അപ്പോൾ അവനവന്റെ കർമ്മം കർത്തവ്യമായിട്ട് അനുഷ്ഠിക്കുക, അതിന്റെ ഫലം ആഗ്രഹിക്കാതിരിക്കുക, അതിലൂടെ ഭഗവാനെ ആരാധിക്കുക. അങ്ങനെ നമുക്ക് പരിശുദ്ധരാകുവാൻ സാധിക്കുന്നു. അങ്ങനെ ആത്മസംയമനം നേടുവാൻ സാധിക്കുന്നു. എല്ലാ ജീവികളെയും ഒരുപോലെ കാണുവാൻ സാധിക്കുന്നു. അങ്ങനെ നമ്മൾ പരിശുദ്ധരായിട്ട് ആ ഇന്ദ്രിയ സുഖഭോഗങ്ങളെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് ആത്മജ്ഞാനത്തിലേക്ക് ഉയരുവാൻ സാധിക്കുന്നു. പാപപ്രതികരണങ്ങളിൽ നിന്നുള്ള മോചനം സാധ്യമാകുന്നു. പാപങ്ങളെല്ലാം നീങ്ങുന്നത് വഴി നമുക്ക് ആത്മജ്ഞാനത്തിലേക്ക് ഉയരുവാൻ സാധിക്കുന്നു. അതിനെയാണ് ബ്രഹ്മഭൂത സ്റ്റേജ് എന്ന് പറയുക. അതായത് ഞാൻ അഹം ബ്രഹ്മാസ്മി എന്ന് അറിവ് വരുന്നു. ഞാൻ ഭഗവത് അംശമായ ജീവാത്മാവാണ്.
ഞാൻ ആത്മാവാണ്, ശരീരമല്ല എന്നുള്ള ആത്മജ്ഞാനം ഒരു വ്യക്തിക്ക് ലഭിക്കുന്നു. അങ്ങനെ മുന്നേറുമ്പോൾ, അങ്ങനെ ആ ബ്രഹ്മഭൂത അവസ്ഥയിലെത്തിയ ഒരാൾക്ക് എങ്ങനെ ഭക്തനാകുവാൻ സാധിക്കും എന്നിവിടെ 54-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു. ബ്രഹ്മഭൂതഃ പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമഃ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അങ്ങനെ ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ താൻ ഭഗവത് അംശമായ ജീവാത്മാവാണ് എന്നുള്ള ആ പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം ലഭിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിന് പിന്നീട് ശാരീരികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ഒരു ക്ലേശങ്ങളും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അദ്ദേഹത്തിന് എല്ലാ ജീവജാലങ്ങളെയും ഭഗവത് അംശമായിട്ട് കാണുവാൻ സാധിക്കുന്നു. അങ്ങനെ ആ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ അറിവോടുകൂടി ഭക്തിയിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കുന്നു. ഭഗവാന്റെ സേവനത്തിൽ മുഴുകുവാൻ സാധിക്കുന്നു. അങ്ങനെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നതോടുകൂടി ഇവിടെ പറയുന്നു ഭഗവാൻ ഭക്ത്യാ മാം അഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. അങ്ങനെ ഭഗവാനോടുള്ള ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാനെ പൂർണ്ണമായി അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഭഗവത് സാമ്രാജ്യം പോകുവാൻ സാധിക്കുമെന്ന്. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ, ആ ഭക്തി കൊണ്ട് വേണം ഭഗവാനെ കുറിച്ച് തത്വത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കുവാൻ. അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ അറിവോടുകൂടി അദ്ദേഹത്തിന് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ള കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുക, അതിനോടൊപ്പം ഭഗവാന്റെ സേവകൾ ചെയ്യുക. അങ്ങനെ പരിശുദ്ധനാകുവാനായിട്ട് പരിശ്രമിക്കണം. ഈ സാധനാ ഭക്തികൾ ചെയ്ത് നമ്മൾ സേവകൾ ചെയ്യുക എന്ന് പറയുമ്പോൾ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, എല്ലാ ഇന്ദ്രിയങ്ങളെ കൊണ്ടും ഭഗവാനെ പല വിധത്തിൽ സേവിക്കുക. ശ്രവണം ചെവിയാകുന്ന ഇന്ദ്രിയങ്ങൾ കൊണ്ട്, കീർത്തനം നാവാകുന്ന ഇന്ദ്രിയം കൊണ്ട്, സ്മരണം മനസ്സാകുന്ന ഇന്ദ്രിയം കൊണ്ട്, അങ്ങനെ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും കൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്ത് പരിശുദ്ധരാകുവാനായിട്ട് ശ്രമിക്കുക. പരിശുദ്ധരാകുമ്പോൾ പൂർണ്ണമായിട്ട് ഭഗവാന്റെ അനുഗ്രഹത്താൽ നമുക്ക് ആത്മജ്ഞാനം ലഭ്യമാകുന്നു. ആ ആത്മജ്ഞാനത്തിലൂടെ ഭഗവാനെ കുറിച്ചുള്ള തത്വങ്ങൾ പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അങ്ങനെ ആ അവസ്ഥയിൽ നമുക്ക് ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി ഭഗവാൻ പറയുന്നത്, അങ്ങനെ എല്ലാ കർമ്മത്തിലും ഭഗവാനെ ആശ്രയിക്കുകയാണെങ്കിൽ സർവകർമാണ്യപി സദാ കുർവാണോ മദ്യപാത്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദം അവ്യയം. ഏതു തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പോൾ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാനെ ആശ്രയിക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹത്താൽ നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാന്റെ കരുണ ലഭിക്കുന്നു, അനുഗ്രഹം ലഭിക്കുന്നു. അല്ലെങ്കിൽ തന്നെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഭഗവാന്റെ അനുമതിയില്ലാതെ നമുക്കൊരു കർമ്മവും ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ എന്തുകൊണ്ട് ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി കർമ്മം ചെയ്തുകൂടാ? എല്ലാ കർമ്മവും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് അനുഷ്ഠിക്കുക. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹത്താൽ നമുക്ക് ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കുമെന്ന്. അങ്ങനെ ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാലോ മച്ചിത്തഃ സർവദുർഗാണി മത്പ്രസാദാതരിഷ്യസി അഥ ചേത്വമഹങ്കാരാൻ ന ശ്രോഷ്യസി വിനക്ഷ്യസി. 57-ാമത്തെ ശ്ലോകം ഇവിടെ കൊടുത്തിട്ടില്ല, ഞാൻ വായിക്കാം. ചേതസാ സർവകർമാണി മയി സന്യസ്യ മത്പരഃ ബുദ്ധിയോഗമുപാശ്രിത്യ മച്ചിത്തഃ സതതം ഭവ. സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ, എന്നിട്ട് എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഭക്തിയുടെ സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണമായ ബോധവും ഉണ്ടായിരിക്കണം. എല്ലാ കർമ്മത്തിലും ഭഗവാനെ ആശ്രയിക്കുവാനായിട്ട് ഭഗവാൻ വീണ്ടും പറയുകയാണ്. അങ്ങനെ ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് ഭഗവാന്റെ പൂർണ്ണ ബോധവാനായിട്ട് നമ്മൾ പ്രവർത്തിക്കണം എന്ന് പറയുന്നു. അങ്ങനെ എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും.
ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഭഗവാനെ കുറിച്ച് നമ്മൾ ശ്രമിച്ചുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമുക്ക് എല്ലാ ക്ലേശങ്ങളെയും ദുരിതങ്ങളെയും അതിജീവിക്കാൻ സാധിക്കുന്നു. പക്ഷേ അതനുസരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിലോ നമ്മൾ വീണ്ടും ഈ പുനർജന്മത്തിൽ നമ്മുടെ കർമ്മഫലം അനുസരിച്ച് വീണ്ടും വീണ്ടും പല പല ശരീരങ്ങളിൽ നമുക്ക് ജന്മം എടുക്കേണ്ടി വരും. അതാണ് ഭഗവാൻ പറയുന്നത്, നാശമാണ് ഫലം. വീണ്ടും എപ്പോൾ മനുഷ്യജന്മം ലഭിക്കുമെന്നോ വീണ്ടും എപ്പോൾ ഇങ്ങനെ ഒരു സത്സംഗം ലഭിച്ചിട്ട് നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കുമെന്നോ എന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ ആശ്രയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ സേവനത്തിലൂടെ നമ്മുടെ കർമ്മം എല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിലൂടെ നമുക്ക് മുന്നേറുവാനായിട്ട് പരിശ്രമിക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇത് പറയുന്നത് അർജുനനോടാണ്. അതായത് അഹങ്കാരം കൊണ്ട് ഭഗവാന്റെ ഉപദേശം സ്വീകരിക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുകയാണെങ്കിൽ അർജുനനോട് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, എന്റെ നിർദ്ദേശത്തെ അനുസരിക്കുന്നില്ലെങ്കിൽ, യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നീ വഴിപിഴച്ചു പോകും. മാത്രമല്ല നിന്റെ സ്വഭാവ പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം. അല്ലയോ പാർത്ഥ, വ്യാമോഹം കൊണ്ട് നീ ഇപ്പോൾ എന്റെ ആജ്ഞ നിറവേറ്റാൻ മടിക്കുന്നു. എന്നാൽ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അർജുനന് ഭഗവാന്റെ ഉപദേശം അനുസരിച്ച് പ്രവർത്തിക്കാൻ ഭഗവാൻ ഉപദേശിക്കുകയാണ്. കാരണം ഇല്ലെങ്കിലും അർജുനന്റെ ആ ക്ഷത്രിയ സ്വഭാവം മൂലം അർജുനന് അതേ പ്രവൃത്തി തന്നെ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുക, അത് നമ്മളെ പാപമുക്തരാക്കുന്നു. അതാണ് നമുക്ക് ശ്രേയസ്കരമായിട്ടുള്ള വഴി എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈശ്വരഃ സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. പരമപുരുഷൻ പരമാത്മാവായിട്ട് അദ്ദേഹം എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അത് നമ്മളെ ഒരു ശ്രേയസ്കരമായിട്ടുള്ള ജീവിതത്തിലേക്ക് നയിക്കുന്നു. പക്ഷെ ഇത് മനസ്സിലാക്കാതെ നമ്മുടെ തന്നിഷ്ടം പോലെ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് നമ്മുടെ ജീവിതം എന്ന് ഉണ്ടെങ്കിലും അതിനെക്കുറിച്ച് മനസ്സിലാക്കാതെ നമ്മുടെ തന്നിഷ്ടം പോലെ ഞാനാണ് എല്ലാ പ്രവൃത്തിയും ചെയ്യുന്നത് എന്നുള്ള മിഥ്യാഹംഭാവത്താൽ നമ്മൾ നമ്മുടേതായ സുഖത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ജീവിതം തിരഞ്ഞെടുക്കുമ്പോഴാണ് ഈ അനിഷ്ടം ഇഷ്ടം മിശ്രം എന്നിങ്ങനെയുള്ള സുഖദുഃഖങ്ങളാൽ ഭരിതമായിട്ടുള്ള ഒരു ജീവിതം നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലുണ്ട്, പരമാത്മാവായിട്ടുണ്ട്. അദ്ദേഹത്തിന് നമ്മുടെ വികാരങ്ങളെ വിചാരങ്ങളെ എല്ലാത്തിനെയും അറിയുവാൻ കഴിയും. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ സന്തോഷത്തിനായിക്കൊണ്ടുള്ള ഒരു ജീവിതം, ആത്മാർത്ഥതയോടുകൂടി ഭഗവാനെ സേവിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നമ്മൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ആ ഭഗവാന്റെ പൂർണ്ണമായ സംരക്ഷണം അപ്പോൾ നമുക്ക് ലഭിക്കുന്നു. ഇപ്പോൾ ഭഗവാൻ നമ്മളെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഭഗവാനിലേക്ക് നമ്മൾ തിരിഞ്ഞാൽ നമ്മുടെ സംരക്ഷണം തന്നെ ഭഗവാൻ ഏറ്റെടുക്കുന്നു. അത് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, തമേവ ശരണം ഗച്ഛാ സർവഭാവേന ഭാരത തത്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. അങ്ങനെയുള്ള നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യുക. അവിടുത്തെ പ്രസാദം കൊണ്ട്, അനുഗ്രഹം കൊണ്ട് നീ പരമമായ ശാന്തി നേടും. ശാശ്വതമായ പരമപദം നമുക്ക് പ്രാപിക്കുവാനും സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇതീതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമൃശൈതദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഭഗവാൻ പറയുകയാണ്, അങ്ങനെ ഭഗവാൻ അർജുനനെ ഉപദേശിച്ചു. ഭഗവാൻ പറയുന്നു, ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇത് നമുക്ക് ഇവിടെ ഭൗതിക പ്രപഞ്ചത്തിൽ എവിടെ നിന്നും ലഭിക്കുകയില്ല. ഒരു ആധ്യാത്മിക ആചാര്യനിൽ നിന്ന്, അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഈ ഭഗവത്ഗീത, ഭാഗവതം മുതലായിട്ടുള്ള ആധ്യാത്മിക ഗ്രന്ഥങ്ങളിൽ നിന്ന് മാത്രമേ നമുക്കിത് ലഭിക്കുകയുള്ളൂ. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. സത്സംഗത്തിലൂടെ മാത്രമേ ഈ രഹസ്യമായിട്ടുള്ള അറിവ് ലഭിക്കുകയുള്ളൂ. എന്തുകൊണ്ടാണ് ഇത് രഹസ്യമായിട്ടുള്ളത് എന്ന് പറയുന്നത്? ഭഗവാനെയോ ആ പരമാത്മാവിനെയോ നമ്മളുടെ ഹൃദയത്തിൽ നമ്മളാകുന്ന ജീവാത്മാവിനെയോ നമുക്ക് നേരിട്ട് കാണുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഇത് രഹസ്യമാണ് എന്ന് പറയുന്നത്. കാരണം ഇവരെല്ലാം രഹസ്യമായിട്ട് ഇവിടെയെല്ലാം ഉണ്ട്. പക്ഷെ നമുക്ക് അത് അറിയുവാൻ, നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയുവാൻ സാധിക്കുന്നില്ല, കാണുവാൻ സാധിക്കുന്നില്ല, നമുക്ക് തൊട്ടറിയുവാൻ സാധിക്കുന്നില്ല. എങ്കിലും
അവരെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഈ ആധ്യാത്മിക ജ്ഞാനം കൊണ്ട് നമ്മൾ ഇത് അറിഞ്ഞ് അതിനനുസരിച്ചുള്ള പ്രവർത്തികൾ എന്തെല്ലാം ചെയ്യണമെന്ന് ഭഗവാൻ ഉപദേശിച്ചു തരുന്നു. അത് അങ്ങനെയുള്ള ആ ജ്ഞാനം അതുകൊണ്ട് രഹസ്യമാണ്. പരസ്യമായിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് അറിയുവാനായിട്ട് സാധ്യമല്ല എന്ന് പറയുന്നു. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് പരിമിതിയുണ്ട്. അതുകൊണ്ട് ഈ ആധ്യാത്മിക ജ്ഞാനം നമുക്ക് ലഭിക്കണമെങ്കിൽ തന്നെ നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്ത് കുറച്ചെങ്കിലും സുഹൃതം സമ്പാദിച്ചാലേ ഈ രഹസ്യമായിട്ടുള്ള അറിവ് നമുക്ക് സത്സംഗത്തിലൂടെയും പങ്കുകൊണ്ട് നമുക്ക് ലഭിക്കുവാനായിട്ട് സാധ്യമുള്ളൂ. അതുകൂടാതെ ആ ജ്ഞാനം നമ്മിൽ ഉണരണമെങ്കിലോ നമ്മൾ പൂർണ്ണമായിട്ടും പരിശുദ്ധരാകണം. അതുകൊണ്ട് ഇത് രഹസ്യമാണ് എന്ന് പറയുന്നത്. പക്ഷേ ഭഗവാൻ ഇതെല്ലാം ഉപദേശിച്ചെങ്കിലും അർജുനനെ നിർബന്ധിക്കുന്നില്ല, നീ ഇത് തന്നെ ചെയ്യണമെന്ന് പറയുന്നില്ല. പിന്നെയോ നീ സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. യഥേച്ഛസി തഥാ കുരു. നിനക്ക് ഏതാണ് ഹിതമായിട്ട് തോന്നുന്നത് അത് നീ ചെയ്യുക. അതാണ് നമ്മൾ ജീവാത്മാക്കളെക്കെല്ലാം ഭഗവാൻ ഒരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് എന്ന് പറയുന്നത്. നമുക്ക് ഭൗതികമായിട്ടുള്ള ജീവിതം തിരഞ്ഞെടുക്കണോ, ആധ്യാത്മികമായിട്ടുള്ള ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടിയുള്ള ജീവിതം വേണമോ, ഏത് തിരഞ്ഞെടുക്കാനും ഭഗവാൻ നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ഈ ഉപദേശങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ള ഭഗവത്ഗീത തന്നിട്ടുണ്ട്. ഭഗവാന്റെ ലീലകളെ കുറിച്ച്, ഭക്തന്മാരെ കുറിച്ചുള്ള ഒരു ഭക്തി വർദ്ധിപ്പിക്കാനുള്ള ഭഗവത്ഗീത തന്നിട്ടുണ്ട്. കൂടാതെ ആചാര്യന്മാരെ ഒരുപാട് പേരെ അയച്ചിട്ട് ഉപദേശിച്ചിട്ടുണ്ട്. പക്ഷെ എങ്കിലും ഒരു സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിരിക്കുന്നു. ഇതെല്ലാം ഉണ്ട്, ഇതാണ് ശരിയായ വഴി. പക്ഷേ ഏത് വഴി തിരഞ്ഞെടുക്കണമോ അതിനുള്ള സ്വാതന്ത്ര്യം നമുക്ക് തന്നിരിക്കുന്നു ഭഗവാൻ. അദ്ദേഹം നമ്മളെ നിർബന്ധിക്കുന്നില്ല. നമ്മുടെ ഇഷ്ടം പോലെയുള്ള വഴി നമുക്ക് തിരഞ്ഞെടുക്കാം. പക്ഷേ ശ്രേഷ്ഠമായ വഴി ഏത് എന്ന് അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നു. യഥേച്ഛസി തഥാ കുരു. ഹിതം എന്ന് തോന്നുന്നത് ചെയ്യുക എന്ന വാക്കുകൾ ജീവാത്മാവിനുള്ള അല്പമാത്രമായ സ്വാതന്ത്ര്യത്തിൽ ഭഗവാൻ ഇടപെടുകയില്ല എന്ന് കാണിക്കുന്നു. ഹൃദയസ്ഥനായ പരമാത്മാവിന് സ്വയം അർപ്പിക്കുക എന്ന നിർദ്ദേശമാണ് അർജുനന് നൽകപ്പെട്ട ഉപദേശങ്ങളിൽ വെച്ച് ഉത്തമമായിട്ടുള്ളത്. നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ആ പരമാത്മാവിനെ നമ്മൾ സ്വാത്മാർപ്പണം ചെയ്യുക. കാരണം അദ്ദേഹത്തിന്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇനി ഭഗവാൻ ഇതിലും ഉത്തമമായിട്ടുള്ള സർവഗുഹ്യതമം ഭൂയഃ ശൃണു മേ പരമം വചഃ ഇഷ്ടോസി മേ ദൃഢമിതി തതോ വക്ഷ്യാമി തേ ഹിതം. അർജുനന്റെ ശ്രേയസ്കരത്തിന് മേന്മയ്ക്ക് വേണ്ടിയിട്ട് ഇനിയും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഗുഹ്യതമമായിട്ടുള്ള ജ്ഞാനം, രഹസ്യമായിട്ടുള്ള ജ്ഞാനത്തെ വീണ്ടും ഉപദേശിക്കുകയാണ്. മന്മനാഭവമദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാകുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്കെന്നെ പ്രാപിക്കാം. ഞാൻ തീർത്ത് പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പോൾ ഭഗവാൻ വീണ്ടും ഉപദേശിക്കുകയാണ്. പരമാത്മാവിനെ ശരണം പ്രാപിക്കാൻ പറഞ്ഞു. പിന്നീട് ഭഗവാൻ പറയുന്നു, എന്നെ ഭഗവാനെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക, ഭഗവാന്റെ ഭക്തനാവുക. ഇതാണ് നമുക്ക് ശ്രേയസ്കരമായിട്ടുള്ള വഴി. ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇതെല്ലാം നമ്മൾ സാധാരണ നമ്മുടെ വീടുകളിൽ, അമ്പലങ്ങളിലെല്ലാം പോകുമ്പോൾ ചെയ്യുന്നതാണ്. പക്ഷെ ആ സമയത്ത് നമുക്ക് യഥാർത്ഥമായിട്ടുള്ള അറിവില്ല. എന്തിനു വേണ്ടിയിട്ട് ഭഗവാനെ നമസ്കരിക്കണം, എന്തിനു വേണ്ടിയിട്ട് ഭഗവാനെ ആരാധിക്കണം, എന്തിനു വേണ്ടിയിട്ട് ഭഗവാന് പൂക്കൾ അർപ്പിക്കണം, ഇതൊന്നും നമുക്ക് അറിവില്ല. പക്ഷെ ഇപ്പോൾ ഭഗവാൻ ഭഗവത്ഗീതയിലൂടെയുള്ള ഉപദേശങ്ങളിലൂടെ നമുക്ക് ശരിയായിട്ടുള്ള അറിവ് നമുക്ക് ലഭിക്കണം. എന്തിനു വേണ്ടിയിട്ട് ഭഗവാൻ പറയുന്നു, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതം അസ്നാമി പ്രയതാത്മനഃ. ഞാനത് സ്വീകരിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. നമ്മൾ അർപ്പിക്കുന്നത് അദ്ദേഹം സ്വീകരിക്കുന്നു. എന്തിനായിക്കൊണ്ട്? നമ്മുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കാൻ. അദ്ദേഹത്തിന് ആവശ്യമുണ്ടായിട്ടല്ല. മുല്ലപ്പൂ വളരെയധികം മണമുണ്ട്. ഭൗതിക ഈ പ്രപഞ്ചത്തിലെ മുല്ലപ്പൂ വളരെയധികം മണമുണ്ട്, വളരെ മനോഹരമായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഭക്തൻ എനിക്ക് സമർപ്പിക്കണം, അങ്ങനെ വിചാരിച്ചിട്ടല്ല. പിന്നെയോ അങ്ങനെ സമർപ്പണം ചെയ്യുമ്പോൾ, നമ്മൾ ആ ത്യാഗ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, ഭഗവാനായിട്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള മനസ്ഥിതിയോടുകൂടി നമ്മൾ ആ ഭഗവാനെ സമർപ്പിക്കുമ്പോൾ നമ്മുടെ ആ കർമ്മഫലത്തെ ഇല്ലാതാക്കുവാനായിട്ട് ആ പ്രവർത്തിക്ക് കഴിവുണ്ട്. ഭഗവാന് മാത്രമേ നമ്മുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഭഗവാന് സന്തോഷത്തിനായിക്കൊണ്ട് നമ്മളത് ചെയ്യണം ഭക്തിയോടുകൂടി. ആ ഭക്തിയുടെ ഒരു ലേപനം അവിടെ ഉണ്ടാകണം. ഇല്ല എന്നുണ്ടെങ്കിൽ സാധ്യമല്ല. നമ്മുടെ ആത്മാർത്ഥത എത്രമാത്രമുണ്ട് എന്ന് പരമാത്മാവായിട്ട് അദ്ദേഹത്തിന് അറിയാൻ സാധിക്കും. അപ്പോൾ ഭക്തിയോടുകൂടി, എനിക്ക് എത്രയും കരുണാമയനായിട്ടാണ് ഭഗവാനുള്ളത്,
ആ ഭഗവാന്റെ സംരക്ഷണം എത്രമാത്രം ശ്രേഷ്ഠമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാൻ എന്തുമാത്രം നമുക്ക് സൗകര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആ ഭഗവാനെ ഭക്തിയോടുകൂടി സേവിക്കുക. അങ്ങനെ നമ്മുടെ കർമ്മഫലത്തെ നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഭഗവാൻ പറയുന്നത് എന്തുകൊണ്ട് ഇങ്ങനെയെല്ലാം ചെയ്യണമെന്ന് ഭഗവാൻ പറയുന്നത് എന്തുകൊണ്ടെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. നമ്മൾ ജീവാത്മാക്കളെല്ലാം ഭഗവത് അംശമായതുകൊണ്ട് ഭഗവാന് വളരെ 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 പ്രിയപ്പെട്ടവരാണ്. പക്ഷെ നമ്മളത് മനസ്സിലാക്കുന്നില്ല. ഭഗവാൻ അതറിയാം. അതുകൊണ്ട് ഭഗവാൻ നമുക്ക് വേണ്ടിയിട്ട്, നമുക്ക് ഭഗവാനെ കുറിച്ച് ഓർമ്മയില്ലെങ്കിലും ഭഗവത് അംശമാണ് എന്ന് അറിയില്ലെങ്കിലും ഭഗവാന്റെ ധാമമാണ് നമ്മുടെ ധാമം, ഭഗവാനെ വിട്ട് നമ്മൾ വന്നിരിക്കുകയാണ് എന്നറിയില്ലെങ്കിലും ഭഗവാൻ ഇതെല്ലാം അറിയാകുന്നത് കൊണ്ട് നമ്മളെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇതെല്ലാം നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. അപ്പോൾ തന്നെ മനസ്സിലാക്കാം എത്രമാത്രം കരുണാമയനാണ് അദ്ദേഹം എന്ന്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. അപ്പോൾ എല്ലാ ധർമ്മങ്ങളും നമുക്ക് ഭൗതിക പ്രപഞ്ചത്തിൽ എന്തെല്ലാം നമുക്ക് കർമ്മങ്ങളും ധർമ്മങ്ങളും എല്ലാം ചെയ്യാനുണ്ടെങ്കിലും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവാനെ ശരണം പ്രാപിച്ചോളൂ എന്ന് ഭഗവാൻ പറയുന്നു. അദ്ദേഹം നമ്മളെ സംരക്ഷിച്ചുകൊള്ളും. അദ്ദേഹം നമ്മുടെ പാപകർമ്മങ്ങളെ എല്ലാം ഇല്ലാതാക്കും. അപ്പോൾ നമുക്ക് വിധിച്ചിട്ടുള്ള കർമ്മം ചെയ്തില്ലെങ്കിൽ നമുക്ക് അതിന്റെ പാപഫലം അനുഭവിക്കേണ്ടി വരുമോ? പക്ഷേ ഭഗവാൻ ഇഷ്ടമായിട്ടുള്ള വഴിയിലൂടെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക, അങ്ങനെ ഭഗവാന് സ്വാത്മാർപ്പണം ചെയ്യുക. അതുവഴി നമുക്ക് എല്ലാ ഭഗവാന്റെ സംരക്ഷണത്തിൽ എല്ലാ പാപപ്രതികരണങ്ങളെയും ഇല്ലാതാക്കിക്കൊണ്ട് പരിശുദ്ധരായിട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുവാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ ഭഗവാൻ ഉപദേശിച്ച ഉപദേശങ്ങൾ ഭഗവാൻ പറയുന്നു. ഇതം തേനാതപസ്കായ നാഭക്തായ കഥാചന നചാശുശ്രൂഷവേ വാച്യം നചമാം യോഗ്യസൂയതി. ഇങ്ങനെ തപസോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയയുള്ളവർക്കും രഹസ്യമായ ഈ ജ്ഞാനം ഉപദേശിക്കരുത്. അപ്പോൾ ഈ ഭഗവത്ഗീത നമ്മൾ പഠിച്ചു മനസ്സിലാക്കി. പക്ഷെ മറ്റുള്ളവർക്ക് ഉപദേശിക്കുമ്പോൾ ഒരു കാര്യം ഭഗവാൻ പറയുന്നു, ശ്രദ്ധിക്കണം. ഭഗവാനിൽ അസൂയുള്ളവർക്ക്, ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക്, ഭക്തിയില്ലാത്തവർക്ക് ഇത് ആർക്കും ഉപദേശിച്ചു കൊടുക്കാൻ പാടില്ല. കാരണം അത് അവർ തെറ്റിദ്ധരിക്കുന്നു, അവർ അത് വളച്ചൊടിച്ച് ഏതെങ്കിലും വിധത്തിൽ മനസ്സിലാക്കും, അത് അവർക്ക് തന്നെ നാശകരമായിട്ട് തീരും. അതുകൊണ്ട് ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്കോ ഭക്തിയില്ലാത്തവർക്കോ നമ്മൾ ഇത് ഉപദേശിക്കാൻ പാടില്ല. പക്ഷേ ഇതാർക്ക് ഉപദേശിക്കാം? 68ാമത്തെ ശ്ലോകം. യയിദം പരമം ഗുഹ്യം മദ്ഭക്തേഷു അഭിദാസ്യതി ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈശ്യത്യ സംശയഃ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പോൾ ഭഗവാൻ തന്നെ ആഗ്രഹിക്കുന്നു നമ്മൾ ഇത് പഠിച്ച് മനസ്സിലാക്കി മറ്റുള്ള ഭക്തന്മാർക്ക് ഉപദേശിച്ച് കൊടുക്കണമെന്ന്. അങ്ങനെയുള്ളവർ ഭഗവാന് വളരെ പ്രിയപ്പെട്ടവരാണ്. അങ്ങനെയുള്ളവരെ ഭഗവാൻ അദ്ദേഹത്തിന്റെ ധാമത്തിലേക്ക് തിരിച്ചു വിളിക്കുന്നു. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗമാണ് ഭഗവാന്റെ ഉപദേശങ്ങളെല്ലാം സ്വീകരിക്കുക, ഭഗവാന്റെ ഭക്തനാകുക, ഭഗവാന് നിവേദ്യമർപ്പിക്കുക, പ്രസാദം സ്വീകരിക്കുക, സദാസമയവും ഭഗവാന്റെ നാമം ഉരുവിട്ടുകൊണ്ടിരിക്കുക, ഭഗവാനെ കുറിച്ച് കൂടുതൽ കൂടുതൽ കേട്ട് മനസ്സിലാക്കി അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ട് തീരുന്നു. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, നച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമഃ ഭവിതാനചമേ തസ്മാത് അന്യഃ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അതായത് ഭഗവാന്റെ ഉപദേശങ്ങളെ മറ്റുള്ള ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നവർക്ക്, അങ്ങനെയുള്ളവരെ ഭഗവാന് വളരെയധികം പ്രിയമുള്ളവരാണ് എന്ന് ഭഗവാൻ പറയും. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഭഗവാന്റെ പ്രിയപ്പെട്ടവരാകുവാൻ സാധിക്കും. എങ്ങനെ? ഭഗവാന്റെ ഉപദേശങ്ങളെ മറ്റുള്ളവർക്ക്, ഭക്തിയുള്ളവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട്. നമ്മൾ സ്വയം മനസ്സിലാക്കണം, നമ്മൾ സ്വയം പരിശീലിക്കണം, എന്നിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെയുള്ളവരെ ഭഗവാന് വളരെ പ്രിയപ്പെട്ടവരാണ്. അധ്യേഷ്യതേ ചൈമം ധർമ്മ്യം സംവാദമാവയോഹോ ജ്ഞാനയജ്ഞേന തേനാഹം ഇഷ്ടഹസ്യാമിതി മേ നിധിഃ. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഭഗവാനും അർജുനനും തമ്മിലുള്ള സംഭാഷണത്തെ ഭക്തി ഇല്ലെങ്കിൽ കൂടെ പഠിച്ച് മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ കൂടെ
അവരും ഭഗവാനെ ആരാധിക്കുകയാണ്. എങ്ങനെ? ബുദ്ധി കൊണ്ട്. അവർക്ക് ഭക്തിയോടുകൂടിയല്ല, ബുദ്ധി കൊണ്ട് ആരാധിക്കുന്നു. അതും വളരെ ശ്രേഷ്ഠമാണ് എന്ന് ഭഗവാൻ പറയുന്നു. കാരണം അങ്ങനെയുള്ളവർക്ക് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടു കൂടിയും ഇത് ശ്രവിക്കുന്നവൻ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിലെത്തും. അപ്പോൾ ബുദ്ധി കൊണ്ട് ആരാധിക്കുന്നവരാണെങ്കിലും ഭഗവാനിൽ അസൂയയില്ലാതെ ശ്രദ്ധയോടുകൂടി ഇത് ശ്രവിക്കുകയാണെങ്കിൽ അവർക്കും അവരുടെ പാപങ്ങൾ ഇല്ലാതാക്കിയിട്ട് പുണ്യലോകത്തിലേക്ക് പോകുവാൻ സാധിക്കും എന്ന് പറയുന്നു. കച്ചിദേജശ്രുതം പാർത്ഥ ത്വയൈകാഗ്രേണ ചേതസ കച്ചിദജ്ഞാന സമ്മോഹ പ്രണഷ്ടസ്തേ ധനഞ്ജയ. നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്ന് ഉളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ എന്ന് ഗുരുവായിട്ട് ഭഗവാൻ അർജുനനോട് ചോദിക്കുകയാണ്. അപ്പോൾ അർജുനൻ പറയുന്നു, അർജുന ഉവാച നഷ്ടോ മോഹഃ സ്മൃതിർ ലബ്ധ്വാ ത്വത്പ്രസാദാൻ മയാച്യുത ചിതോസ്മി ഗത സന്ദേഹഃ കരിഷ്യേ വചനം തവ. അർജുനൻ പറയുന്നത്, അർജുനന്റെ മോഹമെല്ലാം വ്യാമോഹമെല്ലാം തീങ്ങി എന്ന് അർജുനൻ പറയുന്നു. ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു, അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി, ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്, അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു എന്ന്. കരിഷ്യേ വചനം തവ, അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് ഞാൻ പ്രവർത്തിക്കാം. ഭഗവാന്റെ ഇഷ്ടം അനുസരിച്ചുള്ള ആ യുദ്ധം ചെയ്യാനായിട്ട്, ഭഗവാന്റെ ഹിതമനുസരിച്ച് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് യുദ്ധം ചെയ്യുവാനായിട്ട് ഞാൻ തയ്യാറാണ് എന്ന് അർജുനൻ പറയുകയാണ്. അപ്പോൾ ഇനി അത് അങ്ങനെ ഭഗവത്ഗീത ഭഗവാന്റെ ഉപദേശങ്ങൾ അവസാനിച്ചു. ഇനി സഞ്ജയൻ പറയുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന സഞ്ജയൻ ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ സഞ്ജയൻ പറയുകയാണ്, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിൽ കൊള്ളിക്കുന്നു. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത്. വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. യോഗേശ്വരൻ എന്ന് ഭഗവാനെ എന്തുകൊണ്ടാണ് പറയുന്നത്? എല്ലാ യോഗത്തിന്റെയും ഈശ്വരനാണ്, നിയന്താവാണ് ഭഗവാൻ എന്ന് പറയുന്നു. അതായത് ഭഗവാൻ അനേകം യോഗങ്ങളെ ഈ ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു തന്നു. കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തി യോഗം, ഹഠയോഗം, ഷഡ്ചക്ര യോഗം, അഷ്ടാംഗ യോഗം, ഇതെല്ലാം ഒരുപാട് യോഗങ്ങളുണ്ട്. ഇതെല്ലാം ഭഗവാനുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുവാനായിട്ട് പ്രാപ്തിയുള്ളതാണ്. പക്ഷെ ആ യോഗങ്ങളുടെ എല്ലാം ഈശ്വരൻ, നിയന്താവ് ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചതാണ് എന്ന് മനസ്സിലാക്കണം. അങ്ങനെയുള്ള യോഗേശ്വരൻ തന്നെ ഈ യോഗങ്ങളെ കുറിച്ചെല്ലാം ഉപദേശിച്ചത് കേട്ടിട്ട് എല്ലാം കേൾക്കുവാൻ എനിക്ക് സാധിച്ചു വ്യാസദേവന്റെ അനുഗ്രഹപ്രകാരം എന്ന് സഞ്ജയൻ പറയുകയാണ്. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. അതായത് ആ ഭഗവാന്റെ വിശ്വരൂപം കണ്ടിട്ട് വിശ്വരൂപത്തെ കുറിച്ച് സഞ്ജയൻ ഓർക്കുകയാണ്. അത് ഓർത്തോർത്ത് എനിക്ക് വളരെയധികം വിസ്മയം ഉണ്ടാകുന്നു എന്ന്. എത്ര യോഗേശ്വരഃ കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർ വിജയോ ഭൂതിർ ധ്രുവാ നീതിർമതിർമമ. അപ്പോൾ ഈ ഭഗവത്ഗീതയുടെ തുടക്കത്തിൽ ധൃതരാഷ്ട്രന്റെ ചോദ്യം എന്തായിരുന്നു? ആ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ, ധർമ്മക്ഷേത്രമായ യുദ്ധക്കളത്തിൽ എന്താണ് സംഭവിക്കുന്നത്? എന്റെ മക്കളും പാണ്ഡുപുത്രന്മാരും അവിടെ എന്ത് ചെയ്യുന്നു എന്നായിരുന്നു ചോദ്യം. യുദ്ധം ആരംഭിച്ചിട്ടില്ല അതിനു മുൻപേ തന്നെ. അപ്പോൾ ഇപ്പോഴും യുദ്ധം ആരംഭിച്ചിട്ടില്ല. അർജുനന് ഭഗവാൻ ഉപദേശം കൊടുക്കുകയാണ്. അപ്പോൾ സഞ്ജയൻ പറഞ്ഞു തീർത്തു. അർജുനൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു കളഞ്ഞു. അതായത് എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പോൾ യുദ്ധത്തിന്റെ അവസാനം എങ്ങനെയായിരിക്കും എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുകയാണ്. കാരണം ധൃതരാഷ്ട്രർ അധികമൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. യോഗേശ്വരനായിട്ടുള്ള ഭഗവാനാണ് അവിടെ നിൽക്കുന്നത്. വില്ലാളി വീരനായ അർജുനനുമുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും സംഗമിച്ചിട്ടുള്ളത് കൊണ്ട് ആ പക്ഷത്തിനായിരിക്കും വിജയം. അങ്ങ് അധികം ആലോചിക്കേണ്ട ആവശ്യമില്ല എന്ന് സഞ്ജയൻ പറയുകയാണ്. ഉത്കൃഷ്ടമായ നീതിശാസ്ത്രമാണ് ഭഗവത്ഗീത. അതിന്റെ കാതലായ ഭാഗം 9-ാം അധ്യായത്തിന്റെ 34-ാം ശ്ലോകത്തിൽ ഒതുങ്ങുന്നു. മന്മനാഭവ മദ്ഭക്തോ എന്നുള്ളത്. കൃഷ്ണഭക്തനാകണം എന്നർത്ഥം. സർവധർമ്മങ്ങളുടെയും സാരം ഇതാണ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ.
നീതിധർമ്മങ്ങളുടെ ഉത്തമ പ്രക്രിയകൾ ഉൾക്കൊള്ളുന്നതാണ് ഭഗവത്ഗീത. സകല നീതിധർമ്മങ്ങളുടെയും രത്ന ചുരുക്കമാണ് ഭഗവത്ഗീതയിലെ അന്തിമ ഉപദേശം, കൃഷ്ണന് സ്വയം സമർപ്പിക്കുക എന്നുള്ളത്. സമഗ്രമായ ഉത്കൃഷ്ടത കൃഷ്ണനായി സ്വയം സമർപ്പിക്കലാണ് ഭഗവത്ഗീത ഉപദേശത്തിന്റെ സർവസ്വമാണ് ഇത് എന്ന് പറയുന്നു. പരമസത്യം ഭഗവാൻ കൃഷ്ണൻ മാത്രമാണ് എന്നതാണ് ഭഗവത്ഗീതയുടെ മറ്റൊരു ഭാവം. നിരപേക്ഷ തത്വത്തിന്റെ പൂർണ്ണജ്ഞാനം എന്നാൽ കൃഷ്ണനെ പറ്റിയുള്ള പൂർണ്ണജ്ഞാനം തന്നെയാണ്. കൃഷ്ണനെ കുറിച്ച് അറിവ് സിദ്ധിച്ചവർക്ക് ജ്ഞാനത്തിന്റെ ഏത് വിഭാഗവും സ്പഷ്ടമാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ, ഈ അവസാനത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഭഗവാൻ തന്നെ സ്വയം പറയുന്നു, ഭഗവാനിൽ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക. ആ ഭഗവാന്റെ നാമത്തോടു കൂടി നമുക്ക് ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ആരംഭിക്കേണ്ടതാണ്. അതാണ് പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ മാതാജി ചോദിച്ചു, എന്തുകൊണ്ടാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നെ ജപിക്കണമെന്ന് പറയുന്നത്, മറ്റുള്ള കീർത്തനങ്ങളെല്ലാം ചൊല്ലിയാൽ പോലെ? അപ്പോൾ എനിക്കിത് ഈ ശ്ലോകം പറയണമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തേക്ക് അത് വെച്ചത്. കാരണം ഭഗവാന്റെ നാമവും ഭഗവാന്റെ കീർത്തനങ്ങൾ എന്ന് പറയുന്നത് ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള കീർത്തനങ്ങളാണത്. ഭഗവാന്റെ നാമജപം എന്നുള്ളത് ഭഗവാന്റെ നാമത്തെ തന്നെ ജപിച്ചുകൊണ്ടിരിക്കുക. അത് നമ്മളെ നമ്മുടെ കൽമഷങ്ങളെ, നമ്മുടെ പാപങ്ങളെ ഇല്ലാതാക്കുവാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ കലിസന്ധാരണ ഉപനിഷത്ത്, 108 ഉപനിഷത്തിനുള്ളിൽ ഒരു കലിസന്ധാരണ ഉപനിഷത്ത് എന്നൊരു ഉപനിഷത്തുണ്ട്. അതിൽ ബ്രഹ്മാവും നാരദനും തമ്മിലുള്ള സംവാദമുണ്ട്. നാരദൻ ഈ കലികാലം തുടങ്ങുന്നതിന് മുൻപ് ദ്വാപരയുഗത്തിന്റെ അന്ത്യത്തിൽ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ, അതായത് ഈ ഭൂമിയിൽ വന്നിട്ട് ചുറ്റി സഞ്ചരിച്ചിട്ട് ബ്രഹ്മാവിന്റെ അടുക്കലേക്ക് ചെല്ലുന്നു. എന്നിട്ട് ചോദിക്കുന്നു, കലികാലം തുടങ്ങിക്കഴിഞ്ഞു, ഭഗവാൻ കൃഷ്ണൻ അപ്രത്യക്ഷനായതോട് കൂടി തന്നെ കലിയുടെ പ്രഭാവം ഇവിടെ കാണാൻ തുടങ്ങി. അങ്ങനെ കലി തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ കലിയുടെ പ്രഭാവം ഇല്ലാതിരിക്കാനായിട്ട് ജനങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ബ്രഹ്മാവിനോട് നാരദൻ ചോദിക്കുകയാണ്. അത് ഞാൻ ഈ ഉപനിഷത്തിൽ നിന്ന് തന്നെ വായിക്കാം. ദ്വാപരാന്തേ നാരദോ ബ്രഹ്മാണം ജഗാമ കഥം ഭഗവൻ പര്യടൻ കലിം സന്ദരേയമിതി. അതായത് ദ്വാപരത്തിന്റെ അന്ത്യത്തിൽ, ഞാനിത് ഗ്രൂപ്പിലിടാം കേട്ടോ മാതാജി. ദ്വാപരത്തിന്റെ അന്ത്യത്തിൽ നാരദൻ ബ്രഹ്മാവിനോട് പോയി പറയുകയാണ്, ഈ ഭൂമിയിൽ കലി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. സഹോവാച, അപ്പോൾ ബ്രഹ്മാവ് പറയുകയാണ്, ബ്രഹ്മ സാധു പൃഷ്ടോസ്മി, ശരിയാണ്, കാര്യം പറഞ്ഞത് ശരിയാണ് എന്ന് ബ്രഹ്മാവ് പറയുന്നു. സർവശ്രുതി രഹസ്യം ഗോപ്യം തശൃണോ യേന കലി സംസാരം കരിഷ്യസി. അപ്പോൾ ബ്രഹ്മാവ് നാരദനോട് പറയുകയാണ്, ഏറ്റവും ഗോപ്യമായിട്ടുള്ള രഹസ്യമായിട്ടുള്ള ഒരു കാര്യം കേൾക്കൂ. അതായത് എന്താണത്? കലി സംസാരത്തിൽ നിന്ന്, കലിയുഗത്തിലെ പ്രഭാവത്തിൽ നിന്ന് മോചിതനാകുവാനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരാമെന്ന് ബ്രഹ്മാവ് പറയുന്നു. ഭഗവത ആദിപുരുഷസ്യ നാരായണസ്യ നാമോച്ചാരണ മാത്രേണ നിർധൂത കലിർഭവതി. ആ ഭഗവാൻ ആദിപുരുഷനായിട്ടുള്ള നാരായണന്റെ നാമോച്ചാരണം, അതിലൂടെ കലിയെ നമുക്ക് തരണം ചെയ്യുവാൻ സാധിക്കും എന്നാണ് ബ്രഹ്മാവ് പറയുന്നത്. നാരദഃ പുനഃപപ്രച്ഛ തന്നാമ കിമിതി. ഏത് നാമത്തെയാണ്? ഭഗവാന് അനേകം നാമങ്ങളുണ്ട്. അതിൽ ഏത് നാമത്തെ നമ്മൾ കലിയുഗത്തിൽ നമ്മൾ ജപിക്കണം? കാരണം ഓരോ യുഗത്തിനും പ്രത്യേക നാമം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കലിയുഗത്തിൽ ഏത് നാമത്തെ ജപിക്കണം എന്നാണ് നാരദൻ ചോദിക്കുന്നത്. അപ്പോൾ ബ്രഹ്മാവ് പറയുന്നത്, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇതി ഷോഡശകം നാംനാം കലികൽമഷനാശനം നാദഃ പരതരോപായഃ സർവവേദേഷു ദൃശ്യതേ. എല്ലാ വേദങ്ങളും എടുത്ത് അരിച്ചു പെറുക്കി നോക്കിയാലും ഈ 16 നാമങ്ങളുള്ള ഭഗവാന്റെ ഈ നാമമല്ലാതെ വേറൊന്നും തന്നെ കലികാലത്തെ തരണം ചെയ്യുവാനായിട്ട് വേറെ ഒരു വേദത്തിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുകയില്ല. അപ്പോൾ അതായത് കലികാലത്തെ തരണം ചെയ്യുവാനായിട്ട്, എല്ലാ ദോഷങ്ങളെയും തരണം ചെയ്യുവാനായിട്ട് ഭഗവാന്റെ ഈ പ്രത്യേക നാമത്തെ നമ്മൾ ജപിക്കണം എന്ന് ബ്രഹ്മാവ് നാരദനോട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തെ ഈ കലികാലത്തിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ആചാര്യന്മാർ ഉപദേശിച്ചിട്ടുള്ളത്. അത് ചൈതന്യ മഹാപ്രഭു അത് ഈ ഭാരതം മുഴുവനും പ്രചരിപ്പിച്ചു. അതായത് ഭക്തി പ്രസ്ഥാനത്തിലൂടെ അത് ഭാരതം എങ്ങും പ്രചരിപ്പിച്ചു. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ശിഷ്യ പരമ്പരയിലൂടെ അത്
നമ്മുടെ പ്രഭുപാദരായിട്ട് പാശ്ചാത്യ രാജ്യങ്ങളിലും പോയിട്ട് പ്രചരിപ്പിച്ചു. അങ്ങനെ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന് ഇത്രയേറെ പ്രാധാന്യം വന്നിരിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ നാമജപം എന്നുള്ളത് വളരെ വളരെ വിശേഷമാണ്. നമ്മുടെ ആ കൽമഷങ്ങളെ എല്ലാം നീക്കുവാനായിട്ട് അതൊന്നു മാത്രമേ സാധ്യമാകുകയുള്ളൂ. ശ്രദ്ധാഭക്തിയോടുകൂടി നമ്മുടെ ചെവിയിൽ കേൾക്കുന്ന വിധത്തിൽ നമ്മുടെ അകത്തേക്ക് അത് പ്രവേശിക്കണം, നമ്മുടെ ഹൃദയത്തിലേക്ക് അത് ടച്ച് ചെയ്യണം. അങ്ങനെ കുറച്ച് ശബ്ദത്തോടു കൂടി നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, കുറച്ച് ശബ്ദത്തോടു കൂടി നമുക്ക് കീർത്തനമായിട്ട് ചൊല്ലുകയും ചെയ്യാം. അതും വളരെ നല്ലതാണ്. ഭഗവാന്റെ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം കീർത്തനമായിട്ടും നാമമായിട്ടും നമ്മൾ സദാസമയവും ജപിച്ചു കൊണ്ടിരിക്കുക. കൂടാതെ ഭഗവത്ഗീത, ഭാഗവതം മുതലായ നമ്മുടെ പ്രഭാഷണങ്ങൾ കേൾക്കുക. അങ്ങനെ വളരെ എളുപ്പത്തിൽ, പിന്നെ പ്രസാദം ഭഗവാനെ നിവേദിച്ചത് കഴിക്കുക. അങ്ങനെ വളരെ എളുപ്പത്തിൽ നമുക്ക് ആ കലിയെ തരണം ചെയ്യുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ